Yeah.
സിംഹാശന്മാരെ, സഹോദരി സഹോദരങ്ങളെ, ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളുടെ അറിവിലേക്കായിട്ട് പറയുകയാണ്. നമ്മൾ ഈ നിൽക്കുന്ന ഹോളിൽ ഫയർ അലാം അടിച്ചാൽ അത് ഇവാക്വേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഈ മതിലിൻ്റെ ലെഫ്റ്റ് ഹാൻഡ് സൈഡ് റൈറ്റ് ഹാൻഡ് സൈഡിൽ രണ്ട് വാതിലുണ്ട്. നിങ്ങളുടെ പുറകിൽ ലെഫ്റ്റ് ഹാൻഡ് സൈഡിൽ രണ്ട് വാതിലുകളുണ്ട്. ആ വാതിലുകളിൽ എസ്കേപ്പ് ചെയ്ത് കാർ പാർക്ക് നമ്പർ C, B and C ൽ നിങ്ങൾ റിപ്പോർട്ട് ചെയ്യണം. ഓക്കെ, ആരെങ്കിലും വിശുദ്ധ കുർബാന സമയത്ത് ഒരാളും ദൈവീത മൊബൈൽ ഉപയോഗിക്കരുത്, സൈലൻ്റ് ആയിരിക്കണം, ഫോട്ടോ എടുക്കരുത്. അത് കഴിഞ്ഞിട്ട് യു ക്യാൻ ഡു ഇറ്റ്. നിങ്ങൾ കാറിൽ വന്നിരിക്കുന്ന എല്ലാവരും നിങ്ങളുടെ കാർ രജിസ്ട്രേഷൻ QR കോഡ് അവിടെ അവൈലബിളാണ്, അതിൽ രജിസ്റ്റർ ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫയൽ ലഭിക്കുന്നതാണ്. താങ്ക് യു. Oh.
SCZ ഈ വാഹനം കിടന്നിരിക്കുന്ന സ്ഥലത്തു നിന്ന് മാറ്റണം. ഈ ബ്ലോക്ക് ചെയ്ത് കിടക്കുകയാണ് ഈ F16 SCZ. ഇല്ലാത്തവരെ നീ
parishuddha gunu bhagavane സഹോദരനെ ദ്വേഷിക്കുകയും ചെയ്താൽ അവൻ കള്ളനാകുന്നു. എന്തെന്നാൽ കാണപ്പെടാവുന്ന സഹോദരനെ സ്നേഹിക്കാത്തവന് അദർശനായ ദൈവത്തെ സ്നേഹിക്കുവാൻ എങ്ങനെ കഴിയും? ദൈവത്തെ സ്നേഹിക്കുന്ന ഏവൻ അവൻ്റെ സഹോദരനെയും സ്നേഹിക്കണമെന്നുള്ള കൽപ്പന അവനിൽ നിന്ന് നാം കൈക്കൊണ്ടിരിക്കുന്നു. യേശുവാണ് മെസ്സീഹ എന്ന് വിശ്വസിക്കുന്ന ഏവനും ദൈവത്തിൽ നിന്ന് ജനിച്ചവനാകുന്നു. ജനകനെ സ്നേഹിക്കുന്നവൻ അവനിൽ നിന്ന് ജനിച്ചവനെയും സ്നേഹിക്കുന്നു. അമിൻ ഹബീബ ലോകങ്ങൾ സൃഷ്ടിക്കപ്പെട്ടുവെന്നും ദൃശ്യമായവ അദൃശ്യമായവയിൽ നിന്ന് ഉണ്ടായെന്നും നാം തിരിച്ചറിയുന്നത് വിശ്വാസത്താലാകുന്നു. വിശ്വാസത്താൽ ഹാബേൽ കായേന്റെതിനേക്കാൾ ശ്രേഷ്ഠമായ ബലി ദൈവത്തിന് കഴിച്ചു. അത് നിമിത്തം അവൻ നീതിമാനാണെന്ന് അവനെക്കുറിച്ച് സാക്ഷ്യമുണ്ടായി. ദൈവം അവൻ്റെ കാഴ്ചയെക്കുറിച്ച് സാക്ഷ്യം നൽകുകയും ചെയ്തു. അവൻ മരിച്ചിട്ടും ഇപ്പോഴും സംസാരിക്കുന്നു. അമീനഹായ് ബാറഖ്മോ ബഹോ
شيليو دكال صو ونكفو صو نسوس نسمال اسبرسو دميلي هاي صو دالكوت بيفنجليون كادي صو مورا ديشم شيغو دمسكري ولا شلومو الخلقو نشويان مريوالو امروه دينو ايوانجيليون قديشون موراني شوم شيحوم كروزو ثم احيونيثو من يوحانون شليحو مخرزون اد مخرز حي فرقون الالموم بريكنيسو اتنريسي تشبول شولو هيش الخيل فرقونا الكل رحمان المي زبنو خيل دم دبرون وثد موران والوهان وفروق ديلان يشو مشيحو ملثوت حيالو دذ بسار ممثلتو قدشتو مريم هولندين أخانو واي وهم دينان مودينان The Lord says I am the true vine, and my Father is the vine grower. He removes every branch in me that bears no fruit. Every branch that bears fruit, he prunes to make it bear more fruit. You have already been cleansed by the word that I have spoken to you. Abide in me as I abide in you. Just as the branch cannot bear fruit by itself unless it abides in the vine, neither can you unless you abide in me. I am the vine. You are the branches. Those who abide in me and I in them bear much fruit. Because apart from me, you can do nothing. Whoever does not abide in me is thrown away like a branch and withers. Such branches are gathered, thrown into the fire, and burned. If you abide in me and my words abide in you, ask for whatever you wish, and it will be done for you. That my Father is glorified by this, that you bear much fruit and become my disciples. As the Father has loved me, so I have loved you. Abide in my love. If you keep my commandments, you will abide in my love, just as I have kept my Father's commandments and abide in his love. I have said these things to you, so that my joy may be in you, and that your joy may be complete. Sheino wa shlom ol chulchun. Tobey gulabde tobey podo se morhun meska gilhun kadirin kavkar me folhin o sarnasa omsha me shilhun dalai uame min sabrul ramshu abo masmik paloha pavramsha me shilhun Rukudisho parakalito, Kreelai gundodalo, Alleluia, Srimogari Seiho. Stomin kalo, Kureelai so. Salikuna rahme wahnono, Min morion ebae morion rahmono. اشبحتو توديثو ادرو رابو قولو سور امرو مطو بدلو بطل امينو يدخل سبان وابخل ايدون نشتود ناسق بارك مور قدنگل موجي كنونم بابنگل شمي كنونم اشدر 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 اشدر
പാപികളുടെ മനസ്സാന്തരത്തിൽ സന്തോഷിക്കുന്നവനും തെറ്റുകാർ രക്ഷയ്ക്കായി വഞ്ചയോടെ ഇരിക്കുന്നവനും ഞാൻ ഉത്തരം നൽകാം. മുട്ടുമേ ഞാൻ തുറന്നു തരാം എൻ്റെ കൈ നിങ്ങൾക്ക് നീട്ടിത്തന്ന് നിങ്ങളുടെ പാപങ്ങളും ഭോഷത്വങ്ങളും ക്ഷമിക്കുകയും ചെയ്യാം എന്നരുളി ചെയ്തവനുമായ കർത്താവിന് ദൈവീകമോ സ്തോത്രബലി അർപ്പിക്കപ്പെടുന്ന ഈ സമയത്തും സകല പെരുന്നാളുകളിലും കാലങ്ങളിലും നേരങ്ങളിലും അടിയങ്ങളായി സൂടിരിക്കുന്ന ദിവസങ്ങളൊക്കെയും സ്തുതിയും ബഹുമാനവും ആരാധനയും യോഗ്യമാകുന്നു. ബകുൽ കുഞ്ഞു മോസൂർക്കുമോതും മോറിയോ മറഹമോരോ വക്കോമ പാപപരിഹാരം നൽകുന്നവനും വെടിപ്പാക്കുന്നവനും ഞങ്ങളുടെ അകൃത്യങ്ങൾ രക്ഷിക്കുകയും തുടച്ചു നീക്കുകയും ഓർക്കാതിരിക്കുകയും ചെയ്യുന്നവനുമായി ദൈവം തമ്പുരാനെ സ്നേഹപൂർവമായി നിന്റെ കാരുണ്യത്താൽ അസംഖ്യങ്ങളായി എൻ്റെ മഹാപാപങ്ങളെയും വിശ്വാസികളായി നിന്റെ ജനത്തിൻ്റെ പാപങ്ങളെയും മായച്ചു കളയണമേയും ഉത്തമനേ ദയതോന്നി ഞങ്ങളിൽ കരുണ ചെയ്യണമേ. ദൈവമായ കർത്താവേ അങ്ങയുടെ കരുണയാൽ ഞങ്ങളെ ഓർത്തുകൊള്ളണമേ. എൻ്റെ കർത്താവേ നിൻ്റെ മഹാകരുണയാൽ തന്നെ ഞങ്ങളുടെ മാതാപിതാക്കന്മാരുടെയും സഹോദരി സഹോദരങ്ങളുടെയും ഉപദേഷ്ടാക്കന്മാരുടെയും ഗുരുക്കന്മാരുടെയും സ്വന്തം മരിച്ചു പോയവരുടെയും മഹത്വമുള്ള നിൻ്റെ വിശുദ്ധ സഭയുടെ പ്രജകളായ സകല മരിച്ചു പോയവരുടെയും ആത്മാക്കളെയും ഓർക്കണമേ. ദൈവമായ കർത്താവേ അവരുടെ ആത്മാക്കൾക്കും ദേഹികൾക്കും ശരീരങ്ങൾക്കും അവിടുന്ന് ആശ്വാസം നൽകണമേ. അവരുടെ അസ്ഥികളിൽ കരുണയും കൃപയുമാകുന്ന പനിമഞ്ഞു തളിക്കണമേ. കർത്താധികർത്താവും മഹത്വത്തിൻ്റെ നാഥനുമായ ഞങ്ങളുടെ മിശിഹാരാജാവേ ഞങ്ങൾക്കും അവർക്കും നീ വിമോചകനും വിമോചനവുമായിരിക്കണമേ. കർത്താവേ ഞങ്ങൾക്ക് ഉത്തരമരുളേണമേ. ഞങ്ങളുടെ തുണയ്ക്കായി എഴുന്നള്ളേണമേ. ഞങ്ങളെ സഹായിപ്പോൻ വന്നു ചേരണമേ. ഞങ്ങളെ രക്ഷിക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥനകളും അപേക്ഷകളും തമ്പുരാനെ സ്വീകരിക്കണമേ. ദൈവമേ സകലവിധമായ കഠിന ശിക്ഷകളും ദയാപൂർവ്വം ഞങ്ങളിൽ നിന്ന് നീക്കി മായച്ചു കളയണമേ. കോപവടികളെ ഞങ്ങളിൽ നിന്ന് കരുണാപൂർവം
തടുത്തു മാറ്റിക്കളയണമേ. സമാധാനപരന്മാരായ ആളുകൾക്കുള്ള ഉത്തമമായ അവസാനത്തിന് ഞങ്ങളെല്ലാവരെയും അർഹരാക്കി തീർക്കണമേ. നിനക്കിഷ്ടമുള്ളതും അനുയോജ്യവും നിന്റെ ദൈവത്വത്തിന് പ്രീതികരവുമായ ക്രിസ്തീയമായ പൂർണ്ണത ഞങ്ങൾക്ക് സൗജന്യമായി നൽകണമേ. നല്ല അവസാനത്തിന് ഞങ്ങളെല്ലാവരെയും അർഹരാക്കി തീർക്കണമേ. ഞങ്ങളിപ്പോഴും എപ്പോഴും എന്നേക്കും നിനക്ക് സ്തുതിയും സ്തോത്രവും സമർപ്പിക്കുന്നു. ർക്കും മാലാഖമാർക്കും രഹസ്യവാനായ പിതാവാം ദൈവമേ, തിരുവുമ്പാകെയും സ്നേഹപൂർവം ലോകത്തിന് പ്രത്യക്ഷപ്പെട്ടവനായ ദേഹജാതന്റെ മുമ്പാകെയും തൻ്റെ ആവിശപ്പ് മൂലം ലോകത്തിന് പാപപരിഹാരം നൽകിയവനായ നിന്റെ പരിശുദ്ധ റൂഹായുടെ മുമ്പാകെയും നിന്റെ ദൈവത്വം ഉദ്ഘോഷിക്കപ്പെടുകയും വിശുദ്ധ തൃത്വം ആവസിക്കുകയും ചെയ്യുന്നതായ നിന്റെ ഈ പരിശുദ്ധ ബലിപീഠത്തിന് മുമ്പാകെയും ഈ സ്തോത്രബലിയെ ഞങ്ങൾ സമർപ്പിക്കുന്നു. ഇത് കടങ്ങളുടെ പരിഹാരത്തിനും പാപങ്ങളുടെ മോചനത്തിനും നിന്റെ ഇടവക മുഴുവൻ്റെയും കുറ്റങ്ങൾ മായ്ക്കപ്പെടുവാനും വിശ്വാസികളായ സകല വാങ്ങിപ്പോയരുടെയും ആശ്വാസത്തിനും നല്ല ഓർമ്മയ്ക്കും പര്യാപ്തമായി തീരുമാറാകണമേ. ഞങ്ങൾ നിനക്ക് നിന്റെ ഏകജാതനും പരിശുദ്ധ റൂഹായിക്കും സ്തുതിയും സ്തോത്രവും സമർപ്പിക്കുകയും ചെയ്യുമാറാകണമേ. ബറഖുമോ ഹോസോബ് കുലിസ് ബാനുൽമീ ആമേൻ. ദർശനത്തിലേക്കുള്ള അവിടുത്തെ പ്രാർത്ഥനകളാൽ ഞങ്ങളെ സഹായിക്കുകയും ചെയ്യുമാറാകട്ടെ. മിനലും ഖബീൽ ഹുസൈത് ഹൗബേ شبقونا دحطوه بتريون علمي العلم علمي آمين. إنو دين عبدهم حيلو حاطو يولالو يعني ويمر قديش أبو قديشو آمين. قديش برو قديشو شدم قديش فيرمت حطو يا عبدك تحيسو مطراحم على نفشو ثان نفشو ثخي الذيلان دبوهين دحين ودربونين ودملفونين ودعاني ذين ودخلون عني ذم هايمني بتريون علمي علم علمي Barakmur Sofia Devo Fruskovin Nukum Shafir Kulan Baslos Kumro Rabo Malio Nene Unima Srushakti Ulavidavai Agashatindeyum Pumideyum Kanapudaneyum Kanapadathiyumaya Sagalathineyum Srittavaya Satyaka Devathil Njangal Vishwasikkunnu ദൈവത്തിൻ്റെ ഏകപുത്രനും സർവലോകങ്ങൾക്കും വേ പിതാവിൽ നിന്ന് ജനിച്ചവനും പ്രകാശത്തിൽ നിന്നുള്ള പ്രകാശവും സത്യദൈവത്തിൽ നിന്നുള്ള അസത്യദൈവവും ജനിച്ചവനും സൃഷ്ടിയല്ലാത്തവനും സാരാംശത്തിൽ പിതാവിനോട് ഒന്നായിരിക്കുന്നവനും തന്നാൽ സകലവും നിർമ്മിച്ചവനും മനുഷ്യരായ ഞങ്ങൾക്ക് നിങ്ങളെ രക്ഷിക്കാൻ വേണ്ടി തിരുമനസ്സായ പ്രകാരം സ്വർഗത്തിൽ നിന്നിറങ്ങി പരിശുദ്ധരോഹായിൽ നിന്നും ദൈവമാതാവായ വിശുദ്ധ കനികമറിയാവിൽ നിന്നും ശരീരിയായി തീർന്ന മനുഷ്യനായി പുണ്യസ്മീലാത്തോസിൻ്റെ ദിവസങ്ങളിൽ ഞങ്ങൾക്ക് വേണ്ടി കുരിശിൽ നിറയ്ക്കപ്പെട്ടു കഷ്ടത്തിനുഭവിച്ച് മരിച്ച് അടക്കപ്പെട്ട് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിലേക്ക് കയറേറി തൻ്റെ പിതാവിനെ വലത്തു പാതിരുന്നവനും ജീവനുള്ളവരെയും മരിച്ചുപോയരെ വിധിപ്പാൻ
തൻ്റെ വലിയ മോഹത്തോടെ ഇനിയും വരുവാനിരിക്കുന്നവനും തൻ്റെ രാജ്യത്തിന് അവസാനമില്ലാത്തവനുമായ യേശു മിശിഹായ ഏകർത്താവിലും സകലത്തെയും ജയിപ്പിക്കുന്ന കർത്താവും പിതാവിൽ നിന്ന് പുറപ്പെട്ട് പിതാവിനോടും പുത്രനോടും കൂടെ ഒന്നിക്കപ്പെട്ട് സ്തുതിക്കപ്പെടുന്നവനും നിബിയന്മാരും സ്ലേഹന്മാരും മുഖാന്തരം സംസാരിച്ചവനുമായി ജീവന വിശുദ്ധിയുമുള്ള ഏകരോഹായിലും കാതോലികോ ശ്ലൈകികവുമായ ഏക വിശുദ്ധ സഭയിലും ഞങ്ങൾ വിശ്വസിക്കുന്നു. പാപമോചനത്തിന് മാമോദീസം ഒന്ന് മാത്രമാകുന്നു ഞങ്ങൾ ഏറ്റുപറഞ്ഞ് മരിച്ചുപോയവരുടെ ഉയർപ്പിനും വരുവാനിരിക്കുന്ന ലോകത്തിലെ പുതിയ ജീവനുമായി ഞങ്ങൾ നോക്കി പാർക്കുന്നു. نشم فد لفسيقه من رحم فوخ نافق لحدودهم نوشق فد لنخلو ناسق لوخ شبحو توديثه وليحيذه يبروخ وروحه ديلو قديشه هشو وبخو الزبان العلمي souls, body and bodies, that we may receive from you blessings and support for our weakness, because you are the helper and the refuge of all. And to you we offer glory and thanksgiving, and to your only begotten Son, and to your Holy Spirit,
أشوف أبخل إزبان أن العلمي آمين. Now also Lord shine the light of your countenance upon us. Deliver us from the enemies who hate us and blot out and forgive all our transgressions. We offer your glory and thanksgiving unto your only begotten Son and to your Holy Spirit. Oshaw wabkhul isbani l'olmi. Amen. Barakmon nikum safin nikum dehelso nikum nakfuso nikum saikyuso Kum Kadi Shus and Kum Denku Larahan Kubo, Haimono Soda Shroro, Mister Odeono is then the hills of Saloho, but Nafuro Hodo the Hilto Kadi Stodam Kodomai, Simon Hur Bida Kumro Rabo, the Bushaino Bashlomo, the Bato Haito Laloho. Abo more kullo kulan kare ragme vaslo mo devato taudiso. The love of God the Father, the grace of the only begotten Son, the fellowship and the descent of the Holy Spirit may be with you, my brothers and sisters. Forever. Amen. Avurde alma odugudeyum undarikkitte. Upwards, where Christ is on the right hand of God the Father, let our minds, thoughts, and hearts be at this hour. Let us give thanks to the Lord with reverence. كذب ابنث قولت تشبحتو مزاقينا ومرينا قادي قاديش قاديش قادي موريو Holy and full of mercy are you, O Lord, for in your love towards mankind you created Adam out of earth and placed him in paradise. When he transgressed your commandment, you did not let him go astray, but did guide him by the prophets. And in the fullness of time you sent your only begotten Son into the world, who by the Holy Spirit and of the Virgin Mary became flesh in order to save us. When he, the sinless one, was prepared to accept voluntary death for us sinners, he took bread into his holy hands, and when we had given thanks, خدين إثعات الدن قابل الموت صبيونه يحلو فين حاطو يهود لوحطو نساب لحمو بذو قدي شوثو خذو ذي بارق وقادش واقصو يا بلاش ليها وقادش ويمار
سبخ المني هنا وفرد أحلو فيكون وأحلو بساقية ميثق صي ميثيه بالشبقون ودحطوي والخاي دلعو لما والمين آمين أخوث والكوسو نساب خذودي بريخ وقادش يا بلول أشياء وقديش ومار سابش تو منك والخون هنا ودم دحلو فيكون ولو بساقية مثل شد مثيه بالشبقون ودحطوه والحايب ده العلم والمين آمين. He commanded them and instructed them that whenever you complete these mysteries, bring into remembrance my death and my resurrection until I come. രക്ഷാകരമായ വരവിനെയും അവിടുത്തെ പുനരാഗമനത്തെയും ഞങ്ങൾ ഓർത്തുകൊണ്ട് നിന്റെ ശ്രേഷ്ഠ സന്നിധിയിൽ അപേക്ഷയും അഭയാചനം ഞങ്ങൾ സമർപ്പിക്കുന്നു. നീതിമാന്മാരുടെയും പാപികളുടെയും പരിശോധന നീ നടത്തുന്നതായ ആ ന്യായവിധിയുടെ ഭയങ്കരമായ ഉഗ്ര ദിവസത്തിൽ ഞങ്ങളുടെ പാപങ്ങൾക്ക് തക്കവണ്ണം കരച്ചിലിൻ്റെയും വിലാപത്തിൻ്റെയും അഗ്നിക്കും ജ്വാലയ്ക്കും ഞങ്ങളെ വിട്ടുകൊടുക്കരുതേ. ഞങ്ങളുടെ ദുഷ്ടതകളും കുറ്റങ്ങളും കാരണം ഞങ്ങൾ പീഡിക്കപ്പെടുകയും ദണ്ഡിക്കപ്പെടുകയും ചെയ്യുവാനിടയാകരുതേ. കർത്താവേ, നിനക്ക് ദയ തോന്നി ഞങ്ങളിൽ കൃപയുണ്ടായി ഞങ്ങളുടെ പാപങ്ങളിൽ നിന്ന് തിരുമാന്തിരിച്ച് ഞങ്ങളെ സഹായിക്കണമേ. ഇതിനു വേണ്ടി അവിടുത്തെ സഭയും ഇടവകയും നിന്നോട് നീ മുഖാന്തരം നിന്റെ കൂടെ നിന്റെ പിതാവിനോട് സർവശക്തിയുള്ള പിതാവാന്തിയുമേ ഞങ്ങളോട് കരുണ ചെയ്യണമേ എന്ന് പശ്ചാത്താപത്തോടെ പ്രാർത്ഥിക്കുന്നു. ബാർക്കുമോർ ബീതൈക് ആമുക് ലാഭോ ോ ആവോ ആഹിതു ലോകം ശബഹീന ലോകം ബഹീന ലോകം സഗരീന ോ നിൻമൊറിയോ
gloria. Answer me, O Lord, O good one, and of compassion and mercy on us. Kurilaiso, kurilaiso, kurilaiso. I cannot have magin, ne'amid al-lahmono, fagro ma'bit haye, فغرو فروقيو فغرو دمشيحو الله ديلا والكوسون شملم دمودي في قيع ذاتو دمو فروقيو دمودي لدمشي حو ألودي لا so that they may be to those who partake of them for the cleansing of souls and bodies from all blemishes and for the remission of sins and for eternal life, we offer you praise and thanksgiving to your only begotten Son and to your Holy Spirit. Hosho, wabkhul izbanil ulmi. Amen. Barakumor, innum ee aayushkalathu nammude adhyakshanmarayirunnu. നാലു ഭാഗങ്ങളിലുള്ള ദൈവത്തിൻ്റെ വിശുദ്ധ സഭകളെ മേച്ചുപിരിക്കുന്ന ശുദ്ധിമാന്മാരും ബഹുമാനപ്പെട്ടവരും ഭാഗ്യവാന്മാരുമായി ദൈവത്താൽ നിലനിർത്തപ്പെട്ടു പോരുന്ന നമ്മുടെ പാത്രിക്കീസായ മോറന്മാർ ഇഗ്നാത്തിയോ സഫ്രൈം രണ്ടാമന് വേണ്ടിയും നമ്മുടെ ശ്രേഷ്ഠ കാതോലിക്കാബുവന്മാർ ബാസേലിയോസ് തോമസ് പ്രഥമന് വേണ്ടിയും നമ്മുടെ മേൽപ്പെട്ടക്കാരായിരിക്കുന്ന സന്നിഗ്ധരായിരിക്കുന്നതായ സകല പിതാക്കന്മാർക്ക് വേണ്ടിയും സത്യവിശ്വാസികളായ സകല എപ്പിസ്കോപ്പന്മാർക്ക് വേണ്ടിയും ശ്രേഷ്ഠവും ഭയങ്കരവും പരിശുദ്ധവുമായ സമയത്ത് ദൈവമായ കർത്താവിനോട് നാം അപേക്ഷിച്ച് പ്രാർത്ഥിക്കണം. കർത്താവേ, അവരെ പ്രാപ്തന്മാരായ പരമകർത്താക്കന്മാരാക്കി തീർത്ത് നിന്റെ സമാധാനവും സഹായവും കൊണ്ട് അവരെ അലങ്കരിക്കുമാറാകണമേ. തന്മൂലം അവർ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കുന്നവരും മധ്യസ്ഥരുമായി ഭവിക്കുകയും ചെയ്യുമാറാകണമേ. ഞങ്ങൾ നിനക്കും നിന്റെ ഏകജാതനും പരിശുദ്ധാത്മാവിനും സ്തുതിയും സ്തോത്രവും സമർപ്പിക്കുകയും ചെയ്യുമാറാകണമേ. ഹോശോ ബർക്മോ, സർവശക്തിയുള്ള ദൈവമായ കർത്താവേ, പലവിധമായ കഠിന പരീക്ഷകളപ്പെട്ടിട്ട് നിന്നെ ആശ്രയിച്ചിരിക്കുന്നവരെ രക്ഷിക്കാൻ വേണ്ടിയും വേഗത്തിൽ നീ അവരെ ദർശിക്കുന്നതിന് വേണ്ടിയും ഈ നാഴികയിലും ഈ സമയത്ത് ഞങ്ങൾ ഓർക്കുവാനായിട്ട് നിസ്സാരനും ബലഹീനനുമായ ഞങ്ങളോട് മുൻകൂട്ടി കൽപ്പിച്ച് ഞങ്ങളെ താല്പര്യപ്പെടുത്തിയിട്ടുള്ള വിശ്വാസികളും സത്യക്രിസ്ത്യാനികളുമായ ഞങ്ങളുടെ സഹോദരങ്ങളെ എല്ലാവരെയും ഞങ്ങൾ ഓർക്കുന്നു. ദൈവത്താൽ പാലിക്കപ്പെട്ടിരിക്കുന്ന ഈ പരിശുദ്ധ സഭയുടെ മക്കളാകുന്ന വിശ്വാസികളായ എല്ലാവർക്കും അന്യോന്യമൈക്യവും അഭിവൃദ്ധിയും ഉണ്ടാകുവാനായിട്ടും അവർ സുഹൃതമുള്ളവരായി തീരുവാനായിട്ടും കർത്താവിനോട് നാം പ്രാർത്ഥിക്കണം. പരിശുദ്ധ സഭയ്ക്ക് സഹായം ചെയ്യുന്നവരെ നീ ഓർത്തുകൊള്ളണമേ. പിശാചുക്കളുടെയും ദുഷ്ടമനുഷ്യരുടെയും സകല ഉപദ്രവങ്ങളിൽ നിന്നും അവരെ നിരക്ഷിച്ചുകൊണ്ട് നീ അവർക്ക് കാവൽക്കാരനും സങ്കേതസ്ഥാനവുമായിരിക്കണമേ. നീ സകലത്തിൻ്റെയും രക്ഷിതാവാകുന്നുവല്ലോ. ഞങ്ങൾ നിനക്കും നിന്റെ ഏകജാതനും പരിശുദ്ധാത്മാവിനും സ്തുതിയും സ്തോത്രവും സമർപ്പിക്കുകയും ചെയ്യുമാറാകണമേ. ഓശോ
ആരക്മോർ നാല് ഭാഗങ്ങളുമുള്ള ദൈവത്തിൻ്റെ വിശുദ്ധ സഭകളെയും ദേറാകളെയും സത്യവിശ്വാസത്തിൽ നിർപ്പിച്ച വിശ്വാസികളും സത്യക്രിസ്ത്യാനികളുമായ സകല ഭരണകർത്താക്കളെയും ഞങ്ങൾ ഓർക്കുന്നു. പട്ടക്കാരും വിശ്വാസികളായ ജനങ്ങളുടെ സംഘവും ക്രിസ്ത്യാനി സമൂഹം മുഴുവനും സുഹൃതമുള്ളവരായി തീരുവാനായിട്ട് കർത്താവിനോട് നാം പ്രാർത്ഥിക്കണം. കർത്താവേ, ഞങ്ങളുടെ മേൽ ഭരണം നടത്തുവാൻ ആഗ്രഹിക്കുന്നവരുടെ മനസ്സുകളെ നീ സമാധാനപരമാക്കി തീർക്കണമേ. അസൂയാലുക്കളുടെയും ശത്രുക്കളുടെയും കൈകളിൽ നിന്ന് ഞങ്ങളെ സംരക്ഷിക്കുകയും ചെയ്യണമേ. ഞങ്ങൾ നിനക്കും നിന്റെ ഏകജാതനും പരിശുദ്ധാത്മാവിനും സ്തുതിയും സ്തോത്രവും സമർപ്പിക്കുകയും ചെയ്യുമാറാകണമേ. ഭൂമിയിലെ സകലവംശങ്ങളിൽ നിന്ന ഭാഗ്യങ്ങൾക്ക് യോഗ്യതയുള്ളവളും വിശുദ്ധിയുള്ളവളും മഹത്വമുള്ളവളും അനുഗ്രഹിക്കപ്പെട്ടവളും നിത്യകന്യകയും ഭാഗ്യവതിയുമായ ദൈവമാതാവായ മറിയാമിനെ ഞങ്ങൾ ഓർക്കുന്നു. അവളോടുകൂടെ പരിശുദ്ധന്മാരായ ദിവ്യന്മാരെയും പ്രസംഗക്കാരായ സ്ലിഹന്മാരെയും ഏവങ്കലിയോസ്തന്മാരെയും സഹദേന്മാരെയും ഓദ്യാനന്മാരെയും ഭാഗ്യവാനും തന്നെ യജമാനന്റെ മുന്നോട്ടക്കാരനുമായ മോർയുഹാനോൻ മബ്ദാനായെയും ശമാശന്മാരിൽ പ്രധാനിയും സഹദീന്മാരിൽ മുമ്പനും പരിശുദ്ധനും മഹത്വമുള്ളവനുമായ മോർ സ്തെഫാനോസിനെയും സ്ലിഹന്മാരിൽ തലവന്മാരായ ഉന്നതപ്പെട്ട മോർ പത്രോസിനെയും മോർ പൗലോസിനെയും നമ്മുടെ കാവൽ പിതാവായ മോർ തോമസ്ലിഹായെയും ശേഷം സകല ശുദ്ധിമാന്മാരെയും ശുദ്ധിമതികളെയും ഒന്നുപോലെ നാം ഓർക്കണം. അവരുടെ പ്രാർത്ഥന നമുക്ക് കോട്ടേതായിരിക്കട്ടെ. കർത്താവിനോട് നാം പ്രാർത്ഥിക്കണം. അവരുടെ പ്രാർത്ഥനകളാലും അപേക്ഷകളാലും ഞങ്ങളെ സഹായിച്ച് അവരുടെ ഓഹരിക്കും അവകാശത്തിനും ഞങ്ങളെയും അർഹരാക്കി തീർക്കണമേ. അവരുടെ കൂട്ടത്തിൽ അവരുടെ ഇടയിൽ ഞങ്ങൾ നിനക്കും നിന്റെ ഏകജാതനും പരിശുദ്ധാത്മാവിനും സ്തുതിയും സ്തോത്രവും സമർപ്പിക്കുകയും ചെയ്യുമാറാകണമേ. സ്നേഹിയോ മറ്റുമില്ലാത്തതുമായ വിശ്വാസത്തെ പാലിച്ച് ഞങ്ങൾ കേൾപ്പിച്ചു വന്നവരായ ശുദ്ധിമാന്മാർ ശ്രദ്ധയോടെ മുൻകൂട്ടി പ്രാപിച്ചു വിശ്രമിക്കുന്നവരെയും നിക്കിയാലും ക്രിസ്തുനോ പോലീസിലും എഫോസോസിലും വെച്ചുണ്ടായ പണ്യപ്പെട്ടവയും പരിശുദ്ധങ്ങളുമായ മൂന്ന് പൊതുസുന്നദോസുകളെയും അവയിലുണ്ടായിരുന്ന നീതിമാന്മാരും അൽപാന്മാരും ശുദ്ധിക്കപ്പെട്ടവരും ദൈവത്തെ തിരിച്ചവരുമായ ഞങ്ങൾ പിതാക്കന്മാരെയും ഊർസ്ലേന്റെ ഒന്നാമത്തെ പ്രധാനാചാര്യനും പുണ്യവാനും സ്നേഹായും സഹതായുമായ കോപം ഇഗ്നാത്തിയോസും ക്ലേമേസും ദിവനാസിയോസും അത്താനാസിയോസും യോലിയോസും ബെസേലിയോസും ഗ്രിഗോറിയോസും തിയസ്കോറോസും തീമോത്തിയോസും ബിലക്സിനോസും അന്തിമോസും യുവാനിയോസും വചനമായ ദൈവം ശരീരയായി തീർന്നുവെന്ന് നമ്മുടെ കർത്താവായ യേശു മിശിഹായുടെ മനുഷ്യാവതാരത്തെക്കുറിച്ച് സ്പഷ്ടമായി തെളിയിച്ചവനും സത്യവാനും എന്നത് ഗോപുരവുമായ പ്രസിദ്ധനായ മോർക്കോറിയോസും സുറിയാനിക്കാരുടെ കിരീടവും ദൈവത്തിൻ്റെ പരിശുദ്ധ സഭ മുഴുവൻ്റെയും വിവേകമുള്ള വായും തോണും അൽപ്പാനും പുഷ്പങ്ങൾ കൊണ്ട് നിറഞ്ഞ മേച്ചിൽ സ്ഥലവും മറിയാം സംശയം കൂടാതെ ദൈവമാതാവെന്നെല്ലായ്പ്പോഴും പ്രസംഗിച്ചവനുമായ ഞങ്ങളുടെ പാത്രക്കേസ് മോർസെവേറിയോസും സത്യവിശ്വാസം നിലനിർത്തി നീതിമാനും പരിശുദ്ധനുമായ ഞങ്ങളുടെ ബാബ മോറിയാക്കോപുർദാനായും മോറ പ്രേമും മോറിയാക്കോപും മോർസാക്കും മോർ ബാലായും ദുഃഖിതന്മാർ തനുവനായ മോർ ബർസോമോയും മോർ ശമോന്ദ സ്തോനോയും
തിരഞ്ഞെടുക്കപ്പെട്ട മോറബഹായും മോറാൻ മോറിഗ്നാത്യോസ് എലിയാസ്തീൻ മാത്രകേസും മോർ ബസേലിയോസ് പ്രിയാനായും മലങ്കരയിലെ മോർ ഗ്രിഗോറിയോസും മോർ ഗ്രിഗോറിയോസ് ശബ്ദ ജലീൽ ബാവായും മോറസ്തോത്യോസ് ശ്രീ ബാബാവായും മോറത്താനാസ്യോസ് വലിയ ബോലോസ്നെയും ഞങ്ങൾ പിതാക്കന്മാരെയും ചുവളും കുറ്റമില്ലാത്തതുമായ വിശ്വാസത്തെ പാലിച്ച് ഞങ്ങൾ കേൾപ്പിച്ചൊന്നുവരായി ഇവരുടെ മുമ്പും ഇവരോട് കൂടിയും ഇവരുടെ പിമ്പുമുള്ള എല്ലാവരെയും ഞങ്ങൾ ഓർക്കുന്നു. അവരുടെ പ്രാർത്ഥന നമുക്ക് കോട്ടിയായിരിക്കട്ടെ. കർത്താവിനോട് നാം പ്രാർത്ഥിക്കണം. പറക്കുമോർ ദൈവമായ കർത്താവെ ഭൂതലം മുഴുവനിലും അവിടുത്തെ സുവിശേഷത്തെ സൂക്ഷ്മതയോടെ പ്രചരിപ്പിക്കുകയും വിശുദ്ധ സഭയെ സത്യവിശ്വാസത്തിൽ ഉറപ്പിക്കുകയും ചെയ്തിട്ടുള്ളവരെ നീ ഓർക്കുമാറാകണമേ. നിർമ്മലമായ അവരുടെ പ്രാർത്ഥനകൾ മൂലം ഞങ്ങൾക്കെല്ലാവർക്കും സഹായം നൽകി നിന്റെ സ്നേഹത്തിൽ ഞങ്ങളെ സ്ഥിരപ്പെടുത്തുകയും ചെയ്യണമേ. ഞങ്ങൾ നിനക്ക് നിന്റെ ഏകജാതനും പരിശുദ്ധ റൂഹായിക്കും സ്തുതിയും സ്തോത്രവും ഇപ്പോഴും എപ്പോഴും നീ സമർപ്പിക്കുകയും ചെയ്യുമാകണമേ. ബറഖുമോ ഹോ സവാബ് കുലിസ്ബാൻ ലുൽമീ ברחמור תבדין מסדינה الخلون אני ומיימנה אלה דני ביחובו ביימנו צודשרורו من מבחונו קדישו من עיתו הוזה ומן אתרוהונו من כל אפר ופניון אני דם הימנה אלן דב הימנו צוד אשרורו קדם שכב ותניח ולווסו חלוהו בו מורוד רוחו צוד חול בשר מנע נבע ונפקה שף בנמשי חלוהו דילן הודן סב נפשו חון רוחו צוד לווסי הוא ברחמה וסגין אשוינו לחוסו יתחו בעול שבקונו זחתוהי لان والهون منع الملكوثش ما يونيثو نزعي قني مارت له الزبنين كريلا يسو كريلا يسو كريلا يسو بارك مور منش سنه ملونا يديو ماي غرثاوي ستي وشواس دل تنجل جيو دا موسان پيچر لوري ابراهامي مدقل ني وسي پيچا ഞങ്ങളുടെയും അവരുടെയും സകല പ്രമാണ ലംഘനങ്ങളെയും നീ പരിഹരിച്ച് ക്ഷമിക്കുമാറാകണമേ. എന്തെന്നാൽ ഞങ്ങളുടെ കർത്താവും രക്ഷിതാവുമായ യേശു മിശിഹയല്ലാതെ പാപങ്ങളിൽ നിന്ന് സ്വതന്ത്രനായി മറ്റാരുമില്ലല്ലോ. അവൻ മൂലമുള്ള കരുണയും പാപമോചനവും പ്രാപിക്കാൻ വേണ്ടി ഞങ്ങളും അവരും അവനിൽ തന്നെ ചെന്നപ്പെടുന്നു. പുണ്യപ്പെടുത്തണമേ. മനസ്സോട് മനസ്സൂടാതെയും അറിവോട് അറിവൂടാതെയും ചെയ്തുപോലുള്ള പിഴകളെ ക്ഷമിക്കണമേ. പറക്കുമോർ ദൈവമായി കർത്താവേ തിരുവുമ്പാങ്കയുള്ള ലജ്ജയിൽ നിന്ന് ഞങ്ങളെയും അവരെയും നിരീക്ഷിച്ചുകൊണ്ട് നിന്റെ ദാസന്മാരെയും ദാസികളെയും രഹസ്യവും പരസ്യവുമായ തെറ്റുകളും കുറ്റങ്ങളും പരിഹരിച്ച് ക്ഷമിക്കണമേ. തന്മൂലം വാഴ്ത്തപ്പെട്ടതായ നിന്റെ നാമവും ഞങ്ങളുടെ കർത്താവായ യേശു മിശിഹായുടെയും പരിശുദ്ധ റൂഹായുടെയും നാമങ്ങളോട് കൂടി ഇപ്പോഴും എപ്പോഴും നേക്കും ഞങ്ങളാൽ ഞങ്ങൾ നിമിത്തവും ഞങ്ങൾക്ക് വേണ്ടി സ്തുതിക്കപ്പെട്ട പുകഴ്ത്തപ്പെടുമാറാകണമേ. ബറക്കുമോ ഹോ സവാബ് കുലിസ്ബാൻ ലുൽമീ ആമേൻ. തന്റെ തിരുനാമം എന്ന പ്രകാരം തന്നെ ഇരിക്കുകയും തലമുറ തലമുറയായി സകല തലമുറവരെയും ലോകാലോകങ്ങളോട് സ്തുതിക്കുന്നു ആമേൻ. Of the Almighty God and our
our Savior Jesus Christ be with you, my brothers and sisters, forever. Kad kabarok shpi hoti ho chel bevelo yosubo التسابيح لله لا بالفريد ونقدم السجود لابنه الوحيد ونهتف بالدعاء إلى الروح القدس الفارقليط المجيد يا من بين يديه نسلم كافة أيام حياتنا يا الله غفور يا رحوم اصنع معنا رحمة وحنانا واشفق علينا أيها الصالح وارحمنا كشفين لو خالو ابو بيونو واملا
بون ودم حلوثان داكولان من كل طول شو داولو واش خيرو ثود احطيثو قبيل قربوني اولين دحلو فطوين قربين اللو اي كانو دبح ذو شويوث شمثو نزعيق الوثخ وانصالي ونيمار سرك السنة ينقلوذت بداوي نين نرنام ورشتما قبرنمي نين راجي ورنمي نين نرشم سرغتني بولي بهومي لواقنمي نيانقل قاوشم لاقوم نيانقل قدرينمي نيانقل قدقار ونيانقل شمشد بولي نيانقل قدقنا بابك نيانقل ورشمي كينمي پریشی لئے نگلے پرویش بگردے بینیو بزم نگلے رشتو رنمے ادو اڑنال راجو شکی موتو اندے کدر پڑھا ہوندو آمین Oh kind God, do not let us enter into the trial of temptation for which we have not the power to endure. But according to your abundant mercies, save and deliver us from the rods of wrath. For yours is the dominion and the kingdom, and to you and to your only begotten and to your Holy Spirit we offer praise and thanksgiving. O Shov Abchul Izbah Anil Olmi. Bless, O Lord God, your servants and your handmaids who have bowed down their heads before you and are entreating you. Make them worthy of mercy and forgiveness of sins, for you have abundant mercies unto you, and you are almighty, and to you we offer praise and thanksgiving unto your Holy Spirit. Hoshab chul izbanil almi. تليثو يوثو قد اشتم شابحتو لو بريثو ايثيو ايتو وامثو مويتو زغيتو شاو يذبو سيام تيوي عم كل خونا حاغا اي العلمي آمي باركمو بديخل سو برتي سو نخو اوس مريو شل قديش ولد خيو زادق نثيابو هن بالحو لايك قديشو إلوين هذا مو قديشو هذا برو قديشو هذا روح قديشو آمين لابول برو والروح Kadisho, the Hadisi Hulul Mirami. Mada Bokadisho Aman, Rabbil Ulmo Bahnone. With us is the one Holy Son who, by his precious suffering, redeemed us. قديش عمان دي ثو قمورو مشم ندخل مدم دهو ودو ويني وش مد مريم بارق من عالم وعدم العالم والمين امين
Sauvengaro scurirai so.
Absolution descend from your atoning altar, O Son of God, who came for our salvation and will come for our resurrection and the restoration of our race forever.
حزيوني ثو باريخ الخنشان وسو ذيك دم قبلين الميسة بفقر ودم ويقير الحسن يتحوبي والشقون ودعطي والقلي وثافي دقدوميك موران والوهان العلمين آمين نيمون رحمة ودالو رابو على طيني قدشي ولين على اليوه وبيهون على النوس وبيهون على كل من دلي وشوتاف من شوت فين بون رحمة ودالو نيمون علينا وعليكم بتريهن علمي العلم علمي آمين مورا إسراء ودموخم حسيون ودشتينان لول دينو لول اذباتو نيولان إلو الحايد العلام والفرقون ودكولان ورحم علي لوكتي بركتي سغولتي بي which you have given us, although we are unworthy. Do not leave upon us the disgrace of our sins, but help us and deliver us from the adverse spirits that are fighting against us. Together we offer you praise and thanksgiving, and to your only begotten Son, and to your Holy Spirit, آمين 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 ريشاي نركي دو مايك موران والوغا Lord, stretch out your right hand and bless your servants and your handmaids who are gathered together here. Guard them by the Holy Cross. Be unto them a protection and a refuge from all hidden and known enemies. Make them perfect with the fountain of your blessings. We may offer you praise and thanksgiving to your only begotten Son and to your Holy Spirit. Amen. يفرح ميل كل النطار تحطيل أوليم دصلي بنوره كل انساتار رحمة منه
الان كنشو بريخ امطار ساخل وثن افكث وثن زوف حوار والبصور حوبي ديلان مرلات تخار والعواني ذيت منهن علمه دعوق ثفطار بس منون بغنو النور هود لعبار بس لسيولي تو كل هون كاليشا حاصل مورا حاصل آنيدا دكرون دماريا نهبل بركوسا وصلوا صوت غبي شورو لنب شوسا شورو لنب شوسا زيلون بشلوم وآحين وحبيبين depart in peace our brethren our beloved ones while entrust you to the grace and mercies of the holy and glorious Trinity with the food for the road at the blessings which you have received from the altar of the Lord, those of you who are far and near, living and departed, redeemed by the victorious cross of the Lord and sealed with the seal of holy baptism. May the Holy Trinity forgive your deaths, pardon your shortcomings, and grant rest to the souls of your departed ones. May I, a weak and simple servant of the Lord, be spared by prayers, depart in peace, happy, rejoicing, always pray for me. Zelum bashlomu kathodetun rozitun, wa alay abdom hilo hato yo salam. Amen. Moriyun kamil kurbanu lana da baslao so. Rishai kohane kohane sahayo vamsham sune. In the name of the Triune God, His Holiness More and More Ignatius Ephraim II, the Prince Patriarch of Antioch and all the East, Supreme Head of the Universal Syrian Orthodox Church, Their Eminences More Gregorius Joseph, the Metropolitan Trustee of our Jacobite Syrian Orthodox Church, and our First Patriarchal Vicar of UK, More Theophilos Kyriakos, the former Patriarchal Vicar of UK, More Athanasios Thoma, the Archbishop and Patriarchal Vicar of UK, More Andimos Matthews, the former Patriarchal Vicar, More Christophoros Marcos, the Patriarchal Secretary for the Church Affairs in India, Reverend Rambachan, Very Reverend Corepiscopa, beloved priest, respected and beloved, my dearest brothers and sisters in our Lord Jesus Christ. It is my great honor and privilege to welcome His Holiness, More and More Ignatius Ephraim II, the Prince Patriarch of Antioch and all the East, Supreme Head of the Universal Syrian Orthodox Church, to this gathering.
We are deeply humbled and grateful for the opportunity to host our Holy Father, our esteemed Supreme Leader and Spiritual Guide. His Holiness's presence is a testament of His Holiness's deep love for our community, and His Holiness's deep love and care to the spiritual children, and His Holiness's wavering commitment to serving the spiritual needs of the Syrian Orthodox Christians around the world. We are confident that His Holiness's apostolic visit to UK will enrich our spiritual lives and inspire us to continue to work towards a world of peace, love, and understanding. May this apostolic visit be a time of profound reflection, spiritual growth, and blessing for all of us. On behalf of all the Reverend clergy and the faithful of UK Diocese, once again, my humble self extend a warm welcome to our spiritual father. Kindly uphold Your Holiness's spiritual children in Your Holiness's prayers. Secondly, I would like to invite our Metropolitan Trustee, His Eminence Mor Gregorio Sirimeni. Gregorio Sirimeni, UK-ile Yakobaya Sabhakku പ്രത്യേകമായി 1980 കാലഘട്ടങ്ങളിൽ ഒരുമിച്ച് കൂടുവാനുള്ളതായ നേതൃത്വം കൊടുത്ത നമ്മളുടെ മുൻ പ്രഥമ വികാരി കൂടിയാണ്. ഇപ്പോൾ പരിശുദ്ധ സഭയുടെ മെത്രാപ്പോലിത്തൻ ട്രസ്റ്റി, കാതോലിക്കോസ് അസിസ്റ്റന്റ് എന്നീ സ്ഥാനങ്ങൾ വഹിച്ചുകൊണ്ട് പരിശുദ്ധ സഭയ്ക്ക് ശക്തമായ നേതൃത്വം കൊടുക്കുന്നു. വളരെ തിരക്കിൻ്റെ ഇടയിലും തിരുമേനി ഈ കൂടിവരവിലേക്ക് എത്തിച്ചേർന്നതിലുള്ളതായ സന്തോഷം ഹൃദയപൂർവ്വം സമർപ്പിക്കുകയാണ്. അതേപോലെ തന്നെ UK-യുടെ മുൻ പാട്രിയാർക്കൽ വികാരിയും ഇപ്പോൾ മധ്യ യൂറോപ്പിൻ്റെ മെത്രാപ്പോലിത്തായും സെമിനാരി റെസിഡന്റ് മെട്രോപോലിത്തനുമായിരിക്കുന്ന അഭിയുന്ന പിതാവായ ഡോക്ടർ കുര്യാക്കോസ് മാർ തെയോഫിലോസ് തിരുമേനി, തിരുമനസിൻ്റെ ഭരണനിർവഹണ കാലഘട്ടങ്ങളിലാണ് ഈ ഭദ്രാസനത്തിന് വിവിധ ദേവാലയങ്ങൾ സ്ഥാപിക്കുവാനും കൂടുതൽ വളരുവാനും ഉയരുവാനും ഒക്കെ ഇടയായത്. തിരുമേനിയെയും വളരെ ഹൃദയപൂർവം UK ഭദ്രാസനത്തിൻ്റെ പേരിൽ സ്വാഗതം ചെയ്യുകയാണ്. സിൻസിയർലി താങ്ക് ഫോർ ദ പ്രസൻസ് ഓഫ് അവർ ആർച്ച് ബിഷപ്പ് മോർ അത്താനാസിയസ് തോമ. തിരുമേനി സൈദന ഹാസ് ഗീവൺ സ്പിരിച്വൽ മോട്ടിവേഷൻ ഫോർ അവർ ചർച്ച് ഹിയർ through His words and deeds. Always indebted for Your guidance and advices, Your Eminence. I would like to welcome Your Eminences. അതോടൊപ്പം തന്നെ UK-യുടെ പത്രികാ വികാരിയായി കഴിഞ്ഞ 5 വർഷത്തോളം കാലം ശുശ്രൂഷകൾ നിർവഹിച്ച അഭിയുന്ന പിതാവായ ഡോക്ടർ മാത്യൂസ് മാർ അന്തിമോസ് തിരുമേനിയെയും ഈ തരുണത്തിൽ വിനയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. പരിശുദ്ധ ബാവായുടെ സെക്രട്ടറി, മലങ്കര അഫേഴ്സിൻ്റെ മെത്രാപ്പോലിത്ത, അഭിയുന്ന പിതാവായ മർക്കോസ് മാർ ക്രിസ്റ്റഫോറസ് തിരുമേനി, അദ്ദേഹത്തിൻ്റെ ആഗമനം തന്നെ വലിയൊരു അത്ഭുതമാണ്. ദൈവം തീരുമാനിച്ചതിന് പ്രകാരം തന്നെയാണ് അദ്ദേഹം ഇവിടെ എത്തിച്ചേർന്നത് എന്ന് പൂർണ്ണമായി വിശ്വസിക്കുന്നു. അദ്ദേഹത്തെയും ഏറെ വിനയത്തോടെ സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഐ വുഡ് ലൈക്ക് ടു വെൽക്കം അവർ വെരി റവറൻറ്റ് ഔഗൻ റംബാച്ചൻ, ഹിസ് ഹോളിനെസ് സെക്രട്ടറി. സൂൺ ഹി വിൽ ബി ഓർഡൈൻഡ് എ ബിഷപ്പ്. ഹിസ് ഹോളിനെസ് വിൽ ഓർഡൈൻ ഹിം എ ബിഷപ്പ് ഓൺ ദിസ് കമ്മിങ് June 9th, ആൻഡ് വി ദ പീപ്പിൾ ആൻഡ് ദ ഡയോസിസ് ഓഫ് UK എക്സ്റ്റെൻഡ് എ വാം വെൽക്കം ടു റംബാച്ചൻ ആൻഡ് ഓൾസോ ടു അവർ ബിലവഡ് അഫ്രൈം റംബാച്ചൻ, ഹു ഇസ് ലൈക്ക് എ ബ്രദർ ടു ഓൾ ഓഫ് അസ്. അതേപോലെ തന്നെ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന ബഹുമാനപ്പെട്ട അച്ഛന്മാർക്കും എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഏറെ വിനയത്തോടുകൂടി സ്വാഗതം ആശംസിച്ചുകൊണ്ട് പരിശുദ്ധ പിതാവിനെ
ഇപ്പോൾ കൽപ്പിച്ച് അനുഗ്രഹിച്ച് സംസാരിക്കുവാനായിട്ട് ആദരപൂർവം ക്ഷണിക്കുന്നു. My dear beloved brother in Christ, His Eminence Archbishop Mor Grigoris Joseph, the Metropolitan Trustee of our church in India and the assistant to His Beatitude the Catholicos, representing the entire church in India here today. I'm happy to have you with us, your Germany. His Eminence, dear brother in Christ, Morostathios Isaac, the Patriarchal Vicar for our UK Malankara parishes, who is on our behalf administering and shepherding these beloved communities, peoples, and churches in the UK. Thank you for inviting us and affording us this opportunity to be with our people. Dear beloved brothers, Metropolitans who are with us here, beloved Corepiscopo Mare Chamare, Chamachamare, beloved in Christ. Nira Vorate, Nira Vorate. Thank you. Let me start by offering my humble gratefulness, thanksgiving to our Holy Father in heaven, our merciful Father in heaven, our good Lord, who brought us together today, this beautiful morning here in the suburbs of Manchester, to celebrate together the Holy Corbono, a sacrifice of thanksgiving, a sacrifice that makes our Lord Jesus Christ among us through the sacrifice of the cross here and now. I thank the Lord for giving me this opportunity as your spiritual father, who undeservedly enjoys your love and your appreciation. Every time I meet with you, I feel the love that comes out of your hearts towards your spiritual father, towards your servant, which reminds me of my responsibility towards each one of you. I hope and pray, and I want you to pray also with me, that I'm able to serve you in a way that glorifies God's name and leads each one of you to the salvation of your souls, which is the desire and the wish of our God, that all may be saved. Beloved, we are here today among you to celebrate a great celebration and achievement of our UK Malayali people by consecrating the first church building for you. This is indeed a great milestone in the life of our UK Patriarchal Vicariate for our Malayali people. And I hope and pray that many more churches will be established and consecrated in the future. But this will always be the first one. And for that, we thank God. We thank God. We thank His Eminence Morostathios and all the metropolitans who were before him as patriarchal vicar, and among them we have at least two now, Mor Theophilos Koriakos and Mor Antimos Matthew, and all the others who serve this diocese, this patriarchal vicariate, and all the clergy who are with us today, all of them who are serving you and trying to lead you into the Lord's path. Indeed, this is a great day for all of us, and the consecration will happen in the evening. But I thought it was very important and very appropriate that we meet with all of you coming from different parishes of the UK to have this opportunity to pray together and to give me the opportunity to meet with you and to enjoy your love and your
faithfulness to the Lord and to your holy church. From the very beginning when you started coming to the UK, you always tried to set up churches, parishes to bring you together in order to practice your faith according to the holy traditions of your forefathers, of our forefathers of the Syriac Orthodox Church, from Antioch to Malankara, back to the UK and to many parts of the world. It's the same church, the same traditions, and we are grateful to God for giving our forefathers the wisdom and the courage to protect these traditions at a very high cost, at a very many sacrifices that they made in order to transmit to us, their grandchildren, and for many generations to come, this faith in the Lord and Savior Jesus Christ and these holy traditions that we enjoy today after almost 2,000 years of coming to us through the holy apostles. This is a great privilege and a great blessing. But it's also a great responsibility on the shoulders of each one of you that we protect these traditions, which should lead us always to the Lord, of course. Tradition is our way to serve the Lord, to worship Him, and to live the life that befits a Christian. If a tradition at any time becomes a hindrance that separates us from the Lord, then that tradition should not remain. The Lord is the goal. But all other things are our way to be with the Lord and to allow Him to be in our lives. So the responsibility is to protect these traditions and to also give them, hand them to your children and your grandchildren. That's for many generations to come. Our people will always be faithful to the Lord and will be loyal to the Holy Church. In this morning's gospel, we read from St. John chapter 15, the Lord talks about His relationship to us in terms that we understand, that we can experience around us. And today He uses the vine and the branches, the tree and the branches. And He says that He is the vine, He is the tree, and we all are the branches attached to that tree. And once these branches, God forbid, are detached, then the branches die and are burnt. They are thrown into fire and burnt. So the source of our life is what we receive from the Lord through the holy sacraments, through the holy Corbono, through holy baptism, through all the other sacraments. When we continue to live in faithfulness to the Lord by practicing these sacraments, by living the faith, then we truly become alive through our connection with the Lord. And the Lord has given the church through the holy apostles the same duty and the same responsibility that all be attached to the church like the different members to the same body. The head is the Lord. We all are members, young and old, men and women, children. All of us are members of the same body, and the body cannot dispose of any of these members, then the body will not be whole. No member can tell the other, I do not need you, as St. Paul tells us. We all need each other to make the body of Christ complete. And the body of Christ is all of us, regardless of the language we speak, the color of our skin, the ethnicity, all these things are nothing. What is important is our faith in the Lord and our membership in the Holy Church. And thank God our Syriac Orthodox Church of Antioch from day one was a universal church, a church that encompasses, brings together people from different ethnicities and languages and different colors. As I mentioned somewhere yesterday, it was in our church for the first time in Antioch. Not only disciples and followers of Christ were known as Christians, that's in the book of Acts, but also it was in our church in Antioch for the first time that the church was described as universal, Catholic. Catholic with small c means universal.
That is our church. When both elements of Christianity, the converts from paganism and the converts from Judaism, came together under the leadership of Saint Ignatius of Antioch, our third patriarch after Saint Peter the Apostle and Saint Avodius. Saint Ignatius said, now the church is universal, it's Catholic, because it has everybody in it. This is our church from the first century and continues even now. We have many people who live in different parts of the world who celebrate Corbono in different languages, but they are all members of the church. They are all very dear to God. They are all very dear to our hearts as the spiritual father of these people. And we love them all because I am responsible for your salvation. And every metropolitan, every bishop is responsible for the salvation of the people of his diocese. Likewise, every priest is responsible for the salvation of his parish. So the priest has some responsibility, an account to give. The bishop has a bigger account. I have the biggest. I need the most prayers from everyone, because I will give an answer to the Lord for each one of you. Please pray for me as we pray for you all the time. I'm very happy to be with you. Finally, to meet this big number of our Malayali people in the UK and some of our members of our Syrian Orthodox Church, Patriarchal Vicariate also, I'm sure are among us, with His Eminence Mor Athanasios Touma and Father Ephraim. So I'm happy to see you all together. This is indeed the nature of the church, that all are one. Once again, I ask the Lord to bless you all and to grant you good health of spirit, mind, and body, to grant repose and peace to your departed ones, and to give you good days in your lives, happy days, that you may all fulfill your dreams and aspirations and continue to enjoy your faith, live it, be good disciples of Christ, be good ambassadors of our Lord, that the people, when they see you, when they see what you do, good deeds, they will praise and glorify our Father who is in heaven. God bless you all through the prayers of our Holy Mother, Virgin Mary, St. Thomas the Apostle, and of all the saints. And we pray at this time specially for our beloved brother in Christ, His Beatitude, Catholicos Mor Basilius Thomas I, who is celebrating this month the 50th jubilee of his episcopal consecration as a bishop. He was consecrated a bishop in February of 1974. So this month are dedicated to this jubilee, and we pray for him that the Lord may grant him good health, and we hope to celebrate with the rest of the church this momentous occasion early next year. Once again, God bless you, pray for me, and may you always be protected by God's care and divine love. അഞ്ച് വൈദികർ മുമ്പോട്ട് വരിക. അഞ്ച് ലൈനായിട്ട് വന്ന് വിശുദ്ധ കുർബാന അനുഭവിക്കാനുള്ളവർ വിശുദ്ധ കുർബാന അനുഭവിച്ച് പോകണം. തുടർന്ന് പരിശുദ്ധ ബാവാതിരി മനസ്സുകൊണ്ട് അനുഗ്രഹിക്കുന്നതായിരിക്കും. ഇപ്പോൾ മലങ്കര സഭയെ പ്രതിനിധീകരിച്ച് പരിശുദ്ധ സഭയുടെ മെത്രാപ്പോലിത്തൻ ട്രസ്റ്റി അഭിയുന്ന പിതാവായ മോർ ഗ്രിഗോറിയസ് മനസ്സുകൊണ്ട് കൽപ്പിച്ച് സംസാരിക്കും. യുവർ ഹോൾനെസ് മോർ ആൻഡ് മോർ ഇഗ്നേഷ്യസ് അഫ്രൈം സെക്കൻഡ് പ്രിൻസ് പേട്രിയാർക്ക് ഓഫ് ആന്റിയോക്ക് ആൻഡ് ഓൾ ദ ഈസ്റ്റ്, അവർ പേട്രിയാർക്കൽ വിക്കാർ ഹിസ് എമിനൻസ് മോർ ഐസക് കോൺസ്റ്റാൻസ് ആൻഡ് പേട്രിയാർക്കൽ വിക്കാർ ഓഫ് യു കെ യുവർ എമിനൻസ് മോർ തോമ തിമോത്തിയോസ് അതനാസിയസ് and our former patriarchal vicars, His Your Eminence Mor Theophilos Kuriakos and Mor Antimos Matthews.
Rambachans and our patriarchal secretary, Malangara Affairs Secretary, Christophorus Marcos, and our Rambachan and the Bishop designate for the Syrian Orthodox Church, and Reverend Rambachan, Corpus Corpus, priests, deacons, and dear brothers and sisters, sons and daughters, and the entire believers in this gathering. I think for a change I will speak in Malayalam, and thank God that Moran Patriarch could also understand a little bit of Malayalam, so I have no hesitation to speak in ഞാനിപ്പോഴും ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. ഞാൻ ആദ്യം ലണ്ടനിൽ വരുന്നത്, ഇംഗ്ലണ്ടിൽ വരുന്നത് 1988. അന്ന് ഞാൻ ഇംഗ്ലണ്ടിൽ വരുമ്പം ഞാൻ എവിടെയെങ്കിലും മലയാളികളുണ്ടോ എന്ന് അന്വേഷിച്ച് നടക്കുന്ന ഒരു സമയമായിരുന്നു. അന്ന് എനിക്ക് ഒരു 5 ഫാമിലിയെ കണ്ടെത്താൻ പറ്റി. അവർ 5 പേരും ഓർത്തഡോക്സിൻ്റെ സെൻറ്റ് ആൻഡ്രൂസ് ചർച്ചിൽ, നമ്മുടെ എൽദോസച്ചനെ നന്നായിട്ട് അറിയാതെ സെൻറ്റ് ആൻഡ്രൂസ് ചർച്ചിൽ ഓർത്തഡോക്സ് പള്ളിയിൽ പോയിക്കൊണ്ടിരുന്നവരാണ്. അവരവിടെ പോകുന്നത് നിർത്തിയ ഒരു സാഹചര്യമുണ്ട്. പൗലൂസ് രണ്ടാമൻ ബാവ കാലം ചെയ്ത പൗലൂസ് രണ്ടാമൻ ബാവ അമേരിക്കയിൽ നിന്ന് തിരിച്ച് ഇംഗ്ലണ്ടിൽ വന്നപ്പോൾ കാൻറ്റർബറി ആർച്ച് ബിഷപ്പിനെ കാണുന്നതിന് വേണ്ടിയുള്ള അപ്പോയിൻമെൻ്റൊക്കെ എടുത്ത് വന്നപ്പോൾ നമ്മുടെ ആളുകൾ പറഞ്ഞു ബാവ തിരുമേനി സെൻറ്റ് ആൻഡ്രൂസ് പള്ളിയിൽ കുർബാന ചെല്ലുമെന്ന് പറഞ്ഞു. അന്ന് സഭാ പ്രശ്നങ്ങളൊക്കെ ആരംഭിച്ച ഒരു കാലഘട്ടമാണ്. അന്നേരം അവിടെയുള്ള അച്ഛനും കുറേ ആളുകളും പറഞ്ഞു അത് പറ്റില്ല എന്ന് പറഞ്ഞു. കാരണം നാട്ടിൽ സഭാ വഴക്ക് കൊടുമ്പിരിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. അങ്ങനെ വന്നപ്പോൾ അവർ പരിശുദ്ധ സിംഹാസനത്തിൻ്റെ കീഴിൽ അടിയുറച്ച് നിന്ന ഏതാനും കുടുംബങ്ങൾ ആ പള്ളിയിൽ പോകണ്ട എന്ന് വെച്ചു. ഞാൻ അന്ന് ഇംഗ്ലണ്ടിൽ വന്നപ്പോൾ അന്ന് ഓർത്തഡോക്സ് പള്ളിയിൽ കുർബാന ചെയ്തിരുന്ന ഒരു ജെയിംസ് അച്ഛനുണ്ട്. ജെയിംസ് അച്ഛനുമായിട്ട് ബന്ധപ്പെടാനിടയായി. അതിനൊരു സാഹചര്യമുണ്ടായിരുന്നു. അച്ഛനോട് ചോദിച്ചു നമ്മുടെ ആളുകൾ ആരെങ്കിലും ഇവിടെ യാക്കോബായക്കർ ഉണ്ടോ എന്ന് അന്വേഷിച്ചപ്പോഴാണ് ചില പേരുകളൊക്കെ എനിക്ക് കിട്ടി. ഞാനവരെ ബന്ധപ്പെടാനിടയായി. എന്നെ സംബന്ധിച്ചൊരു സ്വാർത്ഥത അതിൻ്റെ അകത്തുണ്ട്. കാരണം എവിടെയെങ്കിലും ഒരു കുർബാന ചെല്ലണം എന്നുള്ള ഒരു ആഗ്രഹം ഒരു പുരോഹിതനാണല്ലോ. അങ്ങനെ അവരോടൊക്കെ പറഞ്ഞാണ് 1988 ഞാൻ ഡബ്ലിനിൽ നിന്നും ഇവിടെ വന്ന് കുർബാന ചെല്ലാൻ ആരംഭിക്കുന്നത്. ഒരു 10-15 പേരൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മുടെ സെൻറ്റ് മേരീസ് ഓൾഡർ മേരി ചർച്ച് സെൻറ്റ് പോൾസ് കത്തീഡ്രലിനോട് ചേർന്നുള്ള ചർച്ചിലാണ് കുർബാന ചൊല്ലിയിരുന്നത്. കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മളുടെ എൽദോസച്ചൻ വന്നു. അന്ന് നിങ്ങളിൽ പലരും ഒരുപക്ഷെങ്കിൽ ഇവിടെ ഉണ്ടായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ സന്ദർഭത്തിലാണ് പരിശുദ്ധ പത്രിക സ്വഭാവമായും റംബാച്ചനായിട്ട് ഞങ്ങൾ ഒരുമിച്ച് അയർലൻഡിൽ പഠിക്കുന്ന ഒരു കാലം. ഒരു സന്ദർഭത്തിൽ ലണ്ടനിലെ സിറിയൻ ഓർത്തഡോക്സ് ചർച്ചിൻ്റെ വികാരിയായിട്ടും പരിശുദ്ധ പത്രിക സ്വഭാവ അന്ന് അവിടെ വികാരിയായിട്ട് വരികയുണ്ടായി. അങ്ങനെ ലോട്ട് ഓഫ് മെമ്മറീസ് ഉണ്ട്. ഞാൻ ഒരിക്കലും ഓർത്തിരുന്നില്ല ഞാനിവിടെ നിന്ന് പോകുന്ന സമയത്ത് ആ കോൺഗ്രിഗേഷൻ കണ്ടിന്യൂ ചെയ്യുമോ എന്നുള്ള സംശയം പോലും ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ന് ഒരു അത്ഭുതം പോലെയാണ് ഈ ക്രൗഡിനെ കാണുന്നതും ഈ ക്രൗഡിനെ അഭിസംബോധന ചെയ്യുന്നത്. എത്രമാത്രം യു കെയിലും അതുപോലെ തന്നെ യൂറോപ്യൻ രാജ്യങ്ങളിലും ഓസ്ട്രേലിയയിലും അമേരിക്കയിലും കാനഡയിലുമൊക്കെ നമ്മുടെ വിശ്വാസി സമൂഹം പ്രവാസികളായിട്ടും അതുപോലെ തന്നെ പല കാരണങ്ങൾ കൊണ്ടും പഠനമായിട്ടും ജോലിയായിട്ടും ഒക്കെ താമസിക്കുന്നു, അവർ പോകുന്ന ഇടങ്ങളിലെല്ലാം നമ്മുടെ ആരാധനാലയങ്ങൾ തുടങ്ങുന്നതിനും നമ്മുടെ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുന്നതിനുമുള്ളതായ ശക്തമായ നിലപാടുകൾ ഉണ്ട് എന്നുള്ളത് ഈ സമൂഹത്തെ, നമ്മുടെ ഇന്ത്യക്ക് വെളിയിലുള്ള യാക്കോബായ സുറിയാനി ഓർത്തഡോക്സ് സഭയിലെ വിശ്വാസി സമൂഹത്തെ എത്ര കണ്ട് പ്രകീർത്തിച്ചാലും മതിയാവുകയില്ല. ഇന്നലെ പരിശുദ്ധ പത്രിക സഭ പറയുകയുണ്ടായി എത്രമാത്രം കഷ്ടപ്പാടും ത്യാഗവും ഒരു ഭവനം അല്ലെങ്കിൽ ജോലി അങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് വ്യക്തിപരമായ പല കാര്യങ്ങളിലും കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്ന ഓരോ കുടുംബങ്ങളും എത്രമാത്രം ആ കൂടെ സഭയെയും കരുതി വിശ്വാസത്തെയും കരുതി അടിയുറച്ചു നിൽക്കുന്നു എന്നുള്ളതിൽ ഞങ്ങൾക്കെല്ലാവർക്കും നിങ്ങളെക്കുറിച്ച് വലിയ അഭിമാനമാണ്. ഇന്ന് ഇത്രയും ആളുകൾ ഇവിടെ കൂടും എന്ന് ആദ്യം പറഞ്ഞപ്പോൾ അത്ര വിശ്വസിക്കാനായില്ല എങ്കിൽ കൂടിയും, ഒരുപക്ഷെങ്കിൽ ഇന്ത്യക്ക് വെളിയിൽ അല്ലെങ്കിൽ യൂറോപ്പിൽ ആദ്യമായിട്ട് ഒരു മലയാളി കമ്മ്യൂണിറ്റി, ഇത്രയും വലിയൊരു മലയാളി കമ്മ്യൂണിറ്റി നമ്മുടെ സഭയുടേതായിട്ട് ഒരുമിച്ച് കൂടുന്നത് ആദ്യമായിട്ടായിരിക്കും എന്ന് പറയുന്നതിൽ എനിക്ക് വലിയ അഭിമാനം തന്നെയാണ്. അതിൽ നിശ്ചയമായിട്ടും ഇങ്ങനെയൊരു സൗകര്യം പരിശുദ്ധ പത്രിക സഭയോടെ വരുമ്പം, നമ്മുടെ പള്ളി ചെറുതാണ്, അവിടെ സൗകര്യങ്ങൾ കുറവാണ്, എത്ര വിശാലമായിട്ടാണ് നമ്മുടെ ബഹുമാനപ്പെട്ട
തണ്ടായത്തച്ഛനും ഗവറീസ് തണ്ടായത്തച്ഛനും ഈ പള്ളിയിലെ ചുമതലയ്ക്ക് അദ്ദേഹത്തിൻ്റെ അസിസ്റ്റൻ്റ് വികാരിയും അഭിവന്ദ്യനായ അസ്തോസ്ത്രീമേനിയുമായി കൂടിയാലോചന നടത്തി ഈ ബൃഹത്തായ ഈ ക്രമീകരണം ചെയ്തു തന്നുള്ള ഈ പള്ളിക്കാരെ ബഹുമാനപ്പെട്ട അച്ഛനെയും അഭിവന്ദ്യ തിരുമേനിയും ബഹുമാനപ്പെട്ട അച്ഛനെയും അതുപോലെ തന്നെ പള്ളിയിലെ എല്ലാ ഭാരവാഹികളെയും മുഴുവൻ ഇടവകാംഗങ്ങളും പ്രത്യേകമായിട്ട് ഈ സമയത്ത് പ്രശംസിക്കുന്നു. ഞാൻ ദീർഘമായിട്ട് പ്രസംഗിക്കുന്നില്ല. എന്നിരുന്നാലും നിങ്ങളെല്ലാവരും നാട്ടിൽ നിന്നും ഇവിടെ വന്ന് താമസിക്കുന്നു, ഇനി നിങ്ങളാരും തിരിച്ച് നാട്ടിൽ വരില്ല എന്നുള്ളതും നമുക്കെല്ലാവർക്കും അറിയാം. അങ്ങനെ ആയിരിക്കുമ്പോഴും നിങ്ങളുടെ എല്ലാവരുടെയും മനസ്സിൽ എപ്പോഴും ഉള്ളൊരു വികാരമുണ്ട്, അത് നാടും നാട്ടിലെ സംസ്കാരവും അതുപോലെ തന്നെ നമ്മുടെ സഭയും സഭയുടെ വിഷയങ്ങളുമൊക്കെ നിങ്ങളെല്ലാവരെയും ഒത്തിരി അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയം തന്നെയാണ്. നിങ്ങളുടെ ചിന്തകളിലും എല്ലാം ഇത് നിറഞ്ഞു നിൽക്കുന്നു എന്നുള്ളതും ഞാൻ മനസ്സിലാക്കുന്നു. അഭിവന്ദ്യനായ തേഫലോസ് തിരുമേനി കൽപ്പിക്കുകയുണ്ടായി സഭാ സംബന്ധമായിട്ട് ഒരു വാക്കെങ്കിലും പറയണമെന്ന് പറയുകയുണ്ട്. അങ്ങനെ പറയാൻ ഉള്ള സാഹചര്യമെന്ന് പറയുന്നത് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സമൂഹ മാധ്യമങ്ങളിലും പത്രങ്ങളിലുമൊക്കെ വലിയ വാർത്തകൾ പരക്കുന്നുണ്ട് എന്നുള്ളത് നമുക്കറിയാം. അങ്ങനെ പരക്കുന്ന വാർത്തകൾ അല്ലെങ്കിൽ സ്പ്രെഡ് ചെയ്യുന്ന വാർത്തകൾക്കൊക്കെ നമ്മൾ റെസ്പോണ്ട് ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല. എന്നിരുന്നാലും വിശ്വാസി സമൂഹത്തിൻ്റെ ഇടയിൽ അനാവശ്യമായ ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാകാതിരിക്കേണ്ടുന്നതും ഒരു അനിവാര്യതയാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. പ്രിയമുള്ളവരെ, ഞാൻ പ്രത്യേകമായിട്ട് പറയുന്നത് ഒത്തിരി വാർത്തകളിങ്ങനെ പരക്കുന്നുണ്ട്, അതിനൊന്നും ഒരു ഔദ്യോഗികമായ സ്ഥിരീകരണം ഒന്നിനും തന്നെയില്ല. ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം മറുവിഭാഗത്തിൻ്റെ സുനഹദോസും അതുപോലെ തന്നെ അവരുടെ മാനേജിംഗ് കമ്മിറ്റിയും ഒക്കെ കൂടി സഭാസംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്തു എന്നുള്ളത് ശരിയാണ്. അവരെടുത്തിരിക്കുന്ന തീരുമാനം പ്രധാനമായിട്ട് ഞാൻ മനസ്സിലാക്കുന്നത് ഈ സഭയുടെ ഇപ്പോഴത്തെ ക്രൈസിസ് സംബന്ധിച്ച് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് അവരൊരു പ്രപ്പോസൽ കൊടുക്കുന്നുണ്ട് എന്ന് മാത്രമാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ പ്രപ്പോസൽ എന്തായിരിക്കുമെന്നോ എന്താണോ എന്നൊന്നും നമുക്കറിയില്ല. എന്തായാലും സഭയെ സംബന്ധിച്ചിടത്തോളം വളരെ വ്യക്തമായ ധാരണകൾ ഈ പരിശുദ്ധ സഭയ്ക്കുണ്ട്. അതിൽ ഏറ്റവും പരമപ്രധാനമായിട്ടുള്ളത് 1958 മുതൽക്ക് നാളിതുവരെയുള്ള സഭാ ചരിത്രം പരിശോധിക്കുമ്പോൾ ഉണ്ടായിട്ടുള്ള നമ്മളുടെ എക്സ്പീരിയൻസ്, ഒരു പ്രായോഗിക സ്ഥലത്തിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മളെപ്പോഴും ആഗ്രഹിക്കുന്നതും നമ്മളെപ്പോഴും നമ്മുടെ സമിതികളും അതുപോലെ തന്നെ പരിശുദ്ധ പാത്രിയാർക്കീ സഭാവ യൂണിവേഴ്സൽസ് സീനിയർ ഓർത്തഡോക്സ് സുനഹദോസും ഒക്കെ അംഗീകരിച്ചിരിക്കുന്ന ഒരു കാര്യമുണ്ട്. ഇതുവരെയുമുള്ള ചരിത്രം പരിശോധിക്കുമ്പോൾ ഒരു പീസ്ഫുൾ കോ എക്സിസ്റ്റൻസ് എന്നുള്ള ഒരു കൺസെപ്റ്റാണ് സഭയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അഭികാമ്യമായിട്ടുള്ളത് എന്നുള്ളത് തന്നെയാണ് ഏത് കാലത്തെയും ഒരു തീരുമാനമെന്ന് പറയുന്നത്. ആ തീരുമാനത്തിൽ നിന്നും വ്യതിചലിച്ച് മറ്റൊരു രീതിയിലേക്കുള്ള യോജിപ്പ് അല്ലെങ്കിൽ സഭ ഒന്നാകൽ എന്നുള്ള കൺസെപ്റ്റൊന്നും നമ്മുടെ സഭയെ സംബന്ധിച്ചിടത്തോളം സമിതികളെ സംബന്ധിച്ചിടത്തോളം ഒന്നും ആലോചനയിലോ ചിന്തയിലോ ഒന്നുമില്ലാത്ത കാര്യമാണ്. എന്നിരുന്നാൽ അതോടൊപ്പം തന്നെ ഒരു 100 വർഷം പഴക്കമുള്ള ഒരു സഭയുടെ വ്യവഹാരത്തിൻ്റെ ശാശ്വതമായ പരിഹാരത്തിനുള്ള മാർഗമെന്ന് പറയുന്നത് ബഹുമാനപ്പെട്ട ഗവൺമെൻറ്റും അതുപോലെ തന്നെ LDF സർക്കാരും തീരുമാനിച്ചിരിക്കുന്ന തീരുമാനങ്ങളുടെ പശ്ചാത്തലത്തിൽ നിയമനിർമ്മാണത്തിലൂടെ ഇതിനൊരു ശാശ്വത പരിഹാരമുണ്ടാക്കുക എന്നുള്ളത് തന്നെ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അർഹതപ്പെട്ടവനും ഉടമസ്ഥനും അതുപോലെ തന്നെ ബഹുഭൂരിപക്ഷമുള്ളവർക്കും അവരുടെ അവകാശങ്ങൾ നിലനിർത്തുവാനായിട്ട് സാധിക്കും. അതോടൊപ്പം തന്നെ മൈനോറിറ്റി വരുന്നവർക്ക് അവരുടെ ആവശ്യങ്ങൾ നിലനിർത്തുവാനും അവകാശങ്ങൾ നിലനിർത്തുവാനും അവർക്ക് പുറത്തു പോകണമെങ്കിൽ പുറത്തു പോകാം, അതല്ലെങ്കിൽ അവിടെ നിന്നുകൊണ്ട് അവർക്ക് അതിൽ പങ്കാളികളാകാം എന്നുള്ള നിർദ്ദേശമാണ് ബഹുമാനപ്പെട്ട ജസ്റ്റിസ് KT തോമസ് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അതിന് ഒരു ശാശ്വതമായ പരിഹാരം അതിലൂടെ നിയമനിർമ്മാണത്തിൽ ഉണ്ടാകണമെന്നുള്ള സഭയുടെ ആഗ്രഹം, അനേകം വരുന്ന ലക്ഷോപലക്ഷം വരുന്ന ജനങ്ങളുടെ ഒപ്പീനിയൻ, അതിനനുസരിച്ചുള്ള ഒരു സാധ്യതകളിലേക്കാണ് സഭ എന്നും ആഗ്രഹിക്കുന്നതും സഭ ഇപ്പോഴും കാത്തിരിക്കുന്നത്. വ്യത്യസ്തമായിട്ടുള്ള മറ്റ് ചർച്ചകൾക്കോ ചിന്തകൾക്കോ ഇവിടെ പ്രസക്തിയില്ല. അതോടൊപ്പം തന്നെ ബഹുമാനപ്പെട്ട ഗവൺമെൻറ്റിൽ നമ്മൾ വിശ്വാസം അർപ്പിക്കുന്നു എന്നുള്ളത് കൊണ്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇതിൻ്റെ പശ്ചാത്തലത്തിൽ അവരെന്തെങ്കിലും ഒരു പ്രപ്പോസൽ കൈമാറുന്നുണ്ടെങ്കിൽ അതെന്താണ് എന്ന് നമുക്ക് പരിശോധിക്കാം. നമ്മളോട് ഇത് പങ്കുവെക്കുന്ന സന്ദർഭത്തിൽ നമുക്ക് പരിശോധിക്കാം. ഞാൻ പരിശുദ്ധ പാത്രിയാർക്കീ സഭാവുമായി ഈ വിഷയം സംബന്ധിച്ച് അവൈലബിളായിട്ടുള്ള
നമ്മളുടെ ഇൻഫർമേഷൻസ് വെച്ചിട്ട് പങ്കുവയ്ക്കുകയുണ്ടായി. അപ്പോൾ പരിശുദ്ധ പാത്രിയാർക്ക് സ്വാവ കൽപ്പിച്ച ഒരു കാര്യമുണ്ട്, ലെറ്റ് അസ് സീ വാട്ട് ദേ ഹാവ് പ്രപ്പോസ് ദേ ഹാവ് വാട്ട് ദ പ്രപ്പോസൽ ഈസ്, അത് നമുക്ക് പരിശോധിക്കാം എന്നുള്ളതാണ് പരിശുദ്ധ പാത്രിയാർക്ക് സ്വാവ പറഞ്ഞിട്ടുള്ളത്. പ്രിയമുള്ളവരെ, എന്തായാലും പരിശുദ്ധ സഭയുടെ യൂണിവേഴ്സാലിറ്റി, പരിശുദ്ധ സഭയുടെ ആത്മീയ പരമ മേലധ്യക്ഷൻ പരിശുദ്ധ പാത്രിയാർക്ക് സ്വാവ ആണെന്നുള്ളതായ അടിസ്ഥാനപരമായ പ്രമാണം, പരിശുദ്ധ പാത്രിയാർക്ക് സ്വാവ കതോലിക്കായ്ക്ക് മേൽസ്ഥാനിയാണെന്നുള്ളത് അടിസ്ഥാനപരമായ പ്രമാണം, സഭ യൂണിവേഴ്സൽ ആണെന്ന് അടിസ്ഥാനപരമായ പ്രമാണം, സഭയുടെ പൗരോഹിത്യത്തിൻ്റെ ഉറവിടം പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനമാണെന്നുള്ളതായ പ്രമാണം, അതോടൊപ്പം തന്നെ മത്തോമായുടെ ശ്ലീഹായുടെ സിംഹാസനം, പരിശുദ്ധ മത്തോമായ ശ്ലീഹായുടെ സിംഹാസനം ആലങ്കാരികമാണെന്നുള്ളതായ കണ്ടെത്തൽ, അതോടൊപ്പം തന്നെ നമ്മുടെ ദൈവാലയങ്ങളെല്ലാം ഇടവകക്കാരുടേതാണ് എന്നുള്ളതായ കണ്ടെത്തൽ, ഇതെല്ലാം സുപ്രീം കോടതി വിധിയുടെ കണ്ടെത്തലുകളാണ്. 1995 മൂന്നംഗ ബെഞ്ചിൻ്റെ കണ്ടെത്തലുകളെ തിരസ്കരിച്ചുകൊണ്ട് 2017 വിധികളിൽ ഏതെങ്കിലും ഒരു ഭാഗത്തെ ചില അനുകൂല വശങ്ങൾ അവർക്കുണ്ട് എന്ന് കരുതിക്കൊണ്ട് സുപ്രീം കോടതി വിധിയെ ദുർവ്യാഖ്യാനം ചെയ്ത് പള്ളികൾ പിടിച്ചെടുത്തുകൊണ്ട് പോകുന്നതും ക്രിസ്തീയ സാക്ഷ്യത്തിനും മനുഷ്യത്വത്തിനും വിപരീതമായിട്ട് പ്രവർത്തിക്കുന്നതും അവസാനിപ്പിച്ചുകൊണ്ട് നല്ല ഒരു സമീപനം ഉണ്ടാകുമ്പോൾ അതേക്കുറിച്ചൊക്കെ നമുക്ക് ചിന്തിക്കാവുന്ന ാണ്. എന്നാൽ ഇതുവരെയുമുള്ള ചരിത്രം പരിശോധിക്കുമ്പോൾ ഈ സഭയ്ക്കും അതുപോലെ തന്നെ അങ്ങനെയുള്ള കാര്യങ്ങൾ വ്യക്തമായ ധാരണ സഭയ്ക്കുള്ളിടത്തോളം കാലം ഇതുവരെയുമുള്ള തീരുമാനത്തിന് വ്യതിചലിച്ചുകൊണ്ട് തീരുമാനങ്ങളിലേക്ക് പോകാനുള്ളതായ യാതൊരു നിലനിൽക്കുന്നിടത്തോളം കാലം നമ്മൾക്ക് തുറന്ന മനസ്സോടുകൂടെ തന്നെയാണ് ഈ കാര്യങ്ങളെല്ലാം നമ്മൾ കാണുന്നത്. എന്നിരുന്നാലും മറ്റൊരു കാര്യം ഇവിടെ കൂടുതലായിട്ട് വാർത്ത പരക്കുന്നുണ്ട്, അത് മറ്റൊന്നുമല്ല ദേവലോകത്തെ കാതോലിക്ക ബാവ പരിശുദ്ധ പാത്രിക്കിസ് ബാവായുമായി ഈ വരുന്ന 2-3 ദിവസം UK വെച്ച് കൂടിക്കാണുന്നു എന്നൊക്കെയുള്ളതായ വാർത്തകൾ പരക്കുന്നുണ്ട്. അതിലൊന്നും നിങ്ങൾ ആരും ആശങ്കപ്പെടേണ്ട, ബാവ അത്രയ്ക്ക് കൊച്ചുകുട്ടിയൊന്നുമല്ല. നമ്മുടെ സഭയുടെ കാര്യമൊക്കെ നന്നായിട്ട് മനസ്സിലാക്കുന്ന, വളരെ വ്യക്തമായിട്ട് അറിയുന്ന ഒരു പരിശുദ്ധ പാത്രിയാർക്ക് സ്വഭാവമാണ്, വളരെ വ്യക്തമായ ധാരണകളുള്ള ഒരു പരിശുദ്ധ പാത്രിയാർക്ക് സ്വഭാവമാണ്. മാത്രവുമല്ല, എന്നേക്കാൾ കൂടുതലായി നമ്മുടെ സഭയിലെ, മലങ്കര സഭയിലെ ആഴങ്ങൾ അറിയുന്ന, വിശ്വാസികളുടെ മനസ്സറിയുന്ന, ഇടവകയുടെ മനസ്സറിയുന്ന, എത്രമാത്രം ത്യാഗോജ്വലമായ സഭയുടെ സത്യവിശ്വാസം സംരക്ഷിക്കുന്ന വിശ്വാസി സമൂഹമാണെന്ന് ഏറ്റവും കൂടുതൽ അടുത്തറിയുന്ന ഒരു പരിശുദ്ധ പാത്രിയാർക്ക് സ്വഭാവം. അങ്ങനെയുള്ള യാതൊരു കോൾസും ഇൻഫർമേഷൻസും പരിശുദ്ധ പാത്രിയാർക്ക് സ്വഭാവമായിക്കോ ആർക്കും ലഭിച്ചിട്ടില്ല. ഒരു സഭയുടെ പരമ മേലധ്യക്ഷൻ എന്നുള്ള നിലയിൽ ആർക്ക് കാണണമെങ്കിലും അത് അങ്ങനെയുള്ള അപ്പോയിൻമെൻറ്റ്സ് എടുക്കുമ്പോൾ, അങ്ങനെയുള്ള നിർദ്ദേശങ്ങൾ വരുമ്പോൾ പരിശുദ്ധ പാത്രിയാർക്ക് സ്വഭാവ അതിനാലോചിച്ച് അദ്ദേഹത്തിന് അതിന് തീരുമാനമെടുക്കുവാനായിട്ട് സാധിക്കും. ആരെയും കാണുന്നതിൽ നിന്നും പരിശുദ്ധ പാത്രിയാർക്ക് സ്വഭാവ പുറകോട്ട് മാറി നിൽക്കുന്ന ആൾ, കാരണം നമുക്ക് പറയാനുള്ളത് കാര്യങ്ങൾ വ്യക്തമായിട്ട് പറയുവാൻ, ആർജവത്തോടുകൂടി പറയുവാൻ, സഭയുടെ നന്മയ്ക്ക് വേണ്ടിയും പുണ്യപ്പെട്ട പിതാക്കന്മാരിലൂടെ കൈമാറി തന്ന വിശ്വാസവും പൈതൃകവും സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടും ആരോടും സംസാരിക്കുന്നതിന് പരിശുദ്ധ പാത്രിയാർക്ക് സ്വഭാവമാക്കിയ യാതൊരു മടിയുമില്ലാത്ത അങ്ങനെയുള്ള ചർച്ചകൾ ഇതിനു മുമ്പ് നടന്നിട്ടുണ്ട്. കാലം ചെയ്ത മറുവിഭാഗത്തിലെ പൗലൂസ് 2 കാതോലിക്ക ബാവ, അവരുടെ മറുവിഭാഗത്തിലെ കാതോലിക്ക ബാവയും പാത്രിയാർക്ക് സ്വഭാവം അർമീനിയയിൽ വെച്ച് കൂടിക്കാണി, ഞാനും അന്നത്തെ കൂടിക്കാഴ്ചകൾ കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള കൂടിക്കാഴ്ചകൾക്കൊന്നും തടസ്സമില്ല, പക്ഷേ അങ്ങനെയുള്ള കൂടിക്കാഴ്ചകളിൽ നിന്നും ഒരു ധാരണയാവുകയോ അതിനുള്ളതായ വേദി ഒരുങ്ങി ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ളൊരു പരമാർത്ഥമായി നിലനിൽക്കുമ്പോൾ അനാവശ്യമായ വാർത്തകൾ പരത്തുന്നതിൽ യാഥാർത്ഥ്യങ്ങളൊന്നുമില്ല എന്നുകൂടി ദൈവമക്കൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. നമുക്ക് വലിയ പ്രത്യാശയോടും വിശ്വാസത്തോടും കൂടി നമുക്ക് മുൻപോട്ട് പോകാം. നമ്മൾ ഒത്തിരി ത്യാഗം സഹിച്ചാണ് ഇന്നും ഈ വിശ്വാസം നിലനിൽക്കുന്നത്. നമ്മുടെ മൃതരുടെ ശരീരം പോലും അടക്കം തടസ്സം നിന്നപ്പോഴും എത്രമാത്രം മനോവ്യഥ അനുഭവിച്ചാണ് ഈ സഭ ഇന്നും നിലനിൽക്കുന്നത്. ഇപ്പോഴും അനേകം പള്ളികൾ നഷ്ടപ്പെടേണ്ട വക്കീൽ നിലനിൽക്കുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് മുന്നിലുള്ളത്. അതുകൊണ്ട് വിശ്വാസികളുടെ വികാരം ബോധ്യപ്പെട്ടും സഭയുടെ സമിതികളുമായിട്ട് കൂടി ആലോചിച്ചും ആത്യന്തികമായ പരിശുദ്ധ പാത്രിയാർക്ക് സ്വഭാവമായുടെ കൽപ്പനയനുസരിച്ച് മാത്രമായിരിക്കും നമ്മുടെ സഭയിൽ എന്തെങ്കിലും നടക്കുകയുള്ളൂ എന്നുള്ളത് ഞാൻ ഈ സമയത്ത് ഉറപ്പ് തരുന്നു. എല്ലാവർക്കും നമുക്ക് ആ ദിശയിലൂടെ സഞ്ചരിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ഗവൺമെൻറ് ഇതുവരെയും എടുത്തിരിക്കുന്ന തീരുമാനങ്ങളിൽ വ്യക്തതയുണ്ട്. ആ വ്യക്തതയുള്ള തീരുമാനങ്ങൾ നടപ്പാകുവാൻ വേണ്ടി ഇന്ന് ഇവിടെ കൂടിയിരിക്കുന്ന വിശ്വാസി സമൂഹവും ബഹുമാനപ്പെട്ട ഗവൺമെൻറ്റിനോട് പരിശുദ്ധ പാത്രിയാർക്ക് സഭയുടെ ഒപ്പം ചേർന്ന് നിന്നുകൊണ്ട്, അഭിവന്ദ്യ പിതാക്കന്മാരോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ആവശ്യപ്പെടുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്. സർവശക്തനായ ദൈവം ആ നിലയിൽ നമ്മുടെ പ്രശ്നങ്ങൾക്കെല്ലാം ഒരു ശാശ്വതമായ പരിഹാരമുണ്ടാക്കി തരട്ടെ എന്ന് നിങ്ങളും പ്രാർത്ഥിക്കണം. അതിനുവേണ്ടി നിങ്ങൾക്കാവുന്ന നിലകളിലുള്ളതായ
എല്ലാ പ്രവർത്തനങ്ങളും തുടരണമെന്ന് വളരെ സ്നേഹത്തോടുകൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കണം. പ്രത്യേകിച്ചും ബാബാ തിരുമേനി ഇവിടെ ഓർമ്മപ്പെടുത്തിയ ശേഷം ബാബാ തിരുമനസ്സിൻ്റെ 50 വർഷക്കാലത്തെ സുദീർഘമായ ഒരു മഹാപൗരോഹിത്യത്തിൻ്റെ ശുശ്രൂഷയിലൂടെ അദ്ദേഹം അതിൻ്റെ പൂർണ്ണതയിലേക്ക് പ്രവേശിക്കുന്ന ഒരു കാലഘട്ടമാണ്. സഭയിലെ എല്ലാ ദൈവമക്കളും ശ്രേഷ്ഠ ബാബാ തിരുമേനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്നലെ നടന്ന 101 മേൽ കുർബാന വളരെ അനുഗ്രഹകരമായിട്ട് നിറവേറ്റപ്പെടുവാനായിട്ട് സാധിച്ചു. നമ്മൾ ഒറ്റക്കെട്ടായിട്ട് നിന്നുകൊണ്ട് ആരോടും എതിർപ്പില്ല, ആരോടും വൈരാഗ്യമില്ല, ആരുടെയും ഒന്നും പിടിച്ചു വരയ്ക്കേണ്ട ആവശ്യമില്ല. അവകാശമുള്ളതും സ്വന്തമായിട്ടുള്ളതും അർഹതപ്പെട്ടുള്ളതും മാത്രമാണ് നമ്മൾ അവകാശപ്പെടുന്നത്, നമ്മൾ നിലനിർത്തുവാനായിട്ട് ആഗ്രഹിക്കുന്നതും. അപ്രകാരം നിലനിർത്തുവാനായിട്ട് സാധിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ആ നിലയിൽ പരിശുദ്ധ സഭയ്ക്ക് വലിയ ഒരു യശസ്സും സമാധാന അന്തരീക്ഷവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഇവിടെ സ്നേഹിക്കപ്പെട്ടവരെ, ഇന്നത്തെ പരിശുദ്ധ ബാബ അർപ്പിച്ചതായ ഈ വിശുദ്ധ കുർബാന ഇത്രയും അനുഗ്രഹകരമായി തീരുവാൻ ഇതിൻ്റെ പിന്നിൽ പരിശ്രമിച്ച പലരുമുണ്ട്. പ്രിയപ്പെട്ട ഭദ്രാസുർ സെക്രട്ടറി അഭിനച്ഛൻ്റെ പ്രത്യേക നേതൃത്വത്തിൽ ഇവിടെയുണ്ടായ, പ്രത്യേകിച്ച് ഈ മാഞ്ചസ്റ്റർ ദേശത്തുള്ള പ്രിയപ്പെട്ട ദൈവമക്കളും അതേപോലെ തന്നെ നമ്മുടെ ഭദ്രാസന കൗൺസിൽ അംഗങ്ങളും എല്ലാവരും വളരെ ത്യാഗം സഹിച്ചു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഈ കാര്യങ്ങളുമൊക്കെയായി ബന്ധപ്പെട്ട് പലരും ഇവിടെ വരികയും അന്വേഷിക്കുകയും ഇതിനുവേണ്ടി ഉത്സാഹിക്കുകയും ചെയ്തു. ഭദ്രാസനത്തിൻ്റെ ഭാരവാഹികൾ, അതേപോലെ തന്നെ മാഞ്ചസ്റ്റർ പള്ളിയുടെ മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ, പ്രത്യേകിച്ച് അവിടുത്തെ വികാരി അച്ഛന്മാർ, ബഹുമാനപ്പെട്ട ട്രസ്റ്റി സെക്രട്ടറി തുടങ്ങിയവരൊക്കെ ഈ ഇന്നത്തെ ഈ ദിവസം ഏറ്റവും അനുഗ്രഹകരമാക്കി തീർക്കുവാൻ വേണ്ടി വളരെ താല്പര്യത്തോടുകൂടി അവരുടെ തിരക്കിനിടയിലും സമയം കണ്ടെത്തി ഈ കാര്യങ്ങളൊക്കെ നിർവഹിച്ചു. ഒത്തിരി നന്ദിയുണ്ട്. ഇന്ന് വെളുപ്പിന് 5 മണിക്കാണ് ഈ ഹാള് നമുക്ക് വിട്ടുകിട്ടുന്നത്. അതിനെ തുടർന്ന് ഈ സ്റ്റേജ്, ഈ സംവിധാനങ്ങളെല്ലാം തന്നെ ഒരുക്കി എല്ലാവരെയും സർവശക്തനായ ദൈവം സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ എന്ന് വിനയപൂർവ്വം പ്രാർത്ഥിക്കുകയാണ്. അതോടൊപ്പം തന്നെ വിവിധ ദേവാലയങ്ങളിൽ നിന്നും വെളുപ്പിന് 4 മണി മുതൽ യാത്ര ആരംഭിച്ച് ഇവിടെ എത്തിച്ചേർന്ന ദൈവമക്കളുണ്ട്. നിങ്ങളുടെ ഈ അധ്വാനത്തിന് പരിശുദ്ധ ബാവായുടെ വിലയേറിയ മധ്യസ്ഥതയാലും പ്രാർത്ഥനയാലും സ്വർഗത്തിലെ ദൈവം സമൃദ്ധിയായി അനുഗ്രഹങ്ങൾ തരട്ടെ എന്ന് വിനയപൂർവ്വം പ്രാർത്ഥിക്കുകയാണ്. ദീർഘിപ്പിക്കുന്നില്ല. ഇവിടെ ഇതിനെ തുടർന്ന് ഭക്ഷണം ക്രമീകരിച്ചിട്ടുണ്ട്. ഈ ഹാളിൻ്റെ പുറകുവശത്ത് 5 കൗണ്ടറിലായിട്ടാണ് ഭക്ഷണം ക്രമീകരിച്ചിരിക്കുന്നത്. അത് എങ്ങനെ ഏത് ഭാഗത്ത് എന്നുള്ളതൊക്കെ ഇവിടെയുള്ള വോളണ്ടിയേഴ്സ് നിങ്ങളെ ഡയറക്റ്റ് ചെയ്യും. അതനുസരിച്ച് നിങ്ങൾ പോയി ആ കാര്യങ്ങളിലൊക്കെ ഏറ്റവും അനുഗ്രഹകരമാം വിധം അച്ചടക്കത്തോടുകൂടി സംബന്ധിക്കണമെന്ന് സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കുന്നു.
വിശുദ്ധ പാത്രി സ്ലാവായുടെ സ്ലീവ മൊത്തിയ എല്ലാവരും സ്ത്രീകൾ ഈ സ്ത്രീകളുടെ സൈഡ് വഴി ബാക്കിലേക്ക് ചെന്ന് ഫുഡ് എടുത്ത് നിങ്ങൾ അവിടെ കഴിക്കാനുള്ള ക്രമീകരണം ചെയ്യണം. പുരുഷന്മാര് കൈ മൊത്തി പുരുഷന്മാരുടെ സൈഡിൽ കൂടെ പടിഞ്ഞാറോട്ട് പോയി ക്രമീകരിച്ചിരിക്കുന്ന കൗണ്ടറിൽ നിന്ന് ഫുഡ് നിങ്ങൾ സ്വീകരിക്കണം. ആരും തിരികെ വന്ന് കസേരകളിൽ ഇരിക്കരുത്. പരിശുദ്ധ സ്ലീബ ബാവായുടെ സ്ലീബ മൊത്തി അനുഗ്രഹം പ്രാപിച്ചവർ നേരെ ഫുഡ് കൗണ്ടറിൽ പോയി ഫുഡ് എടുക്കണമെന്ന് സ്നേഹത്തെ ഓർമ്മപ്പെടുത്തുന്നു. ആരും തിരികെ വന്ന് ഈ കസേരകളിൽ ഇരിക്കരുത്. 2 മണിക്ക് നമുക്ക് ഈ ഹോള് വെക്കേറ്റ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. താങ്ക് യു. ഈ മദ്ബഹായുടെ വടക്കു വശത്ത് നിൽക്കുന്ന സഹോദരങ്ങള് നിങ്ങൾ അവിടെ സ്റ്റേ ചെയ്യരുത്. അവിടെ നിന്ന് പടിഞ്ഞാറോട്ട് മൂവ് ചെയ്യണം പ്ലീസ്. Hallelujah.
പുറകിൽ ഭക്ഷണം എടുത്തിട്ടുള്ളവര് നടുക്കുകൂടെ കൈമുത്തുവാനുള്ളവർ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇടതും വലതും സൈഡിലൂടെ തിരികെ വന്ന് ഈ ഹാളിൽ ഇരുന്ന് നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. ആ ഫുഡ് എടുക്കുന്ന സ്ഥലത്ത് ആളുകൾ ഫുഡ് സ്വീകരിച്ചതിന് ശേഷം അവിടെ തന്നെ നിൽക്കുകയാണ്. നിങ്ങൾക്ക് തിരികെ വന്ന് നിങ്ങളുടെ ചെയറിൽ ഇരുന്ന് നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കാനുള്ള ക്രമീകരണമാണ് നമ്മൾ ചെയ്തിട്ടിരിക്കുന്നത്. താങ്ക് യു. Thank you.
പുറകിലുള്ള സഹോദരങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങൾ ഫുഡ് മേടിച്ച് നിങ്ങൾക്ക് ഈ ഒഴിഞ്ഞു കിടക്കുന്ന കസേരയിൽ വന്നിരുന്ന് കഴിക്കാം. പുറകിൽ അല്പം തിരക്കുണ്ട്, അതുകൊണ്ട് ദയവി ഇത് ഫുഡ് കിട്ടിയിട്ടുള്ളവർ മുമ്പോട്ട് കടന്നു വന്ന് ഒഴിവുള്ള കസേരയിൽ ഇരുന്ന് നിങ്ങൾക്ക് അത് ഭക്ഷിക്കാവുന്നതാണ്. താങ്ക് യു. അവനെ മീശയിലും
ദൈവം